हरे कृष्णा। प्रणाम प्रणाम माता जी। ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് മാതാജി എല്ലാവർക്കും പ്രണാമം. സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം येन തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം येन ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तु ते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जयो श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृन्द। हरे कृष्णा कृष्ण कृष्ण हरे हरे ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒരിക്കൽ കൂടി സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 8 തന്നെയാ. സെക്കൻഡ് പാർട്ട് നോക്കാം നമുക്ക്. ഇന്നലെ എന്തൊക്കെയാ നമ്മൾ നോക്കിയത്? സെക്കൻഡ് അധ്യായം 8 എന്താ നോക്കിയത് നമ്മൾ ഇന്നലെ? 16-ാമത്തെ അധ്യായം 16-ാമത്തെ ശ്ലോകം 16. അതിന് മുന്നേ നമ്മൾ എന്താ മനസ്സിലാക്കിയത്? എന്തൊക്കെയാണ് അർജുനൻ ചോദിച്ചത്? ബ്രഹ്മ എന്താണ്, അധ്യാത്മ കാമ്യകർമ്മങ്ങൾ എന്താണ്, അതിഭൂതം അതിദൈവം അതിയജ്ഞം എന്താണ്? അതിഭൂതം അതിദൈവം അതിയജ്ഞം ഇതൊക്കെ എന്താന്ന് പറഞ്ഞു അല്ലെ? എന്താന്ന് പറഞ്ഞേ? ബ്രഹ്മ പരമമായ നിരക്ഷര തത്വത്വമാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അവിനാശി അതീന്ദ്രിയനുമായ ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയും. അധ്യാത്മ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മ എന്ന് പറയും. ജീവാത്മാക്കളുടെയും ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മം. അടുത്തത് അതിഭൂതം അതിദൈവം അതിയജ്ഞം. പ്രത്യക്ഷ പ്രപഞ്ചമാണ് അതിഭൂതം. സൂര്യനും ചന്ദ്രനും അല്ല ദേവൻ അതിദൈവം. അതിയജ്ഞം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ. എങ്ങനെ കുടികൊള്ളുന്നു? എല്ലാ ഹൃദയങ്ങളിലും പരമാത്മാവായി കുടികൊള്ളുന്നു. മരണസമയത്ത് എങ്ങനെ ഭഗവാനെ ഓർക്കാൻ പറ്റും? നിത്യേന ഹരിനാമകീർത്തനം. നമ്മള് നിരന്തരം നമ്മള് ആ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്കത് സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. ഓക്കെ. അപ്പൊ നമ്മൾ 5 രീതിയിലുള്ള ഭക്തന്മാരെ കണ്ടു അല്ലെ? 5 വിധമുണ്ട്. ഏതൊക്കെ? ശാന്തഭക്തനെ കണ്ടു, ദാസ്യഭക്തൻ, സാഖ്യഭക്തൻ, പിന്നെ വാത്സല്യഭക്തൻ, മാധുര്യഭക്തൻ. ഇതൊക്കെ ഇന്നലെ കണ്ടു. പിന്നെ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയുള്ളതാണ്? ദുഃഖാലയം, അശാശ്വതം. അപ്പൊ അത് ദുരിതങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ്. ദുഃഖപൂർണമാണ്, ക്ലേശം ഭരിതമാണ്, പിന്നെ അശാശ്വതമാണ്. ഇവിടെ ശാശ്വതമായ ആനന്ദം നമുക്ക് കിട്ടില്ല. ഇത് ശാശ്വതമായ ലോകമല്ല. അത് ഭഗവാൻ ഇന്നലെ പറഞ്ഞു തന്നു. ഇപ്പൊ നമുക്ക് ഇന്ന് നോക്കാം 16-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ആ ബ്രഹ്മഭുവനാലോകാ പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യത്തെ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം, അതായത് ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളതുവരെ ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമധാമത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരുന്നില്ല. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞേ? ഇന്നലെ പറഞ്ഞു, നമ്മൾ മനസ്സിലാക്കി. അതായത് ഈ ഭൗതിക പ്രപഞ്ചം ദുരിതപൂർണവും അശാശ്വതവുമാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു ആ ബ്രഹ്മ ഭുവനാലോക എന്ന് വെച്ചാല് നമുക്കറിയാം ഭൗതിക പ്രപഞ്ചത്തില് 14 ലോകങ്ങളുണ്ട് അല്ലെ? അപ്പൊ ഭൂമി കഴിഞ്ഞ മുകളില് ഉപരിലോകങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്ന 7 ലോകങ്ങളുണ്ട്. ഭൂമിക്ക് താഴെ 6 ലോകങ്ങളുണ്ട്, അധമ ലോകങ്ങൾ. ഭൂമിക്ക് താഴെ 6 അധമ ലോകങ്ങളും ഭൂമിക്ക് മുകളിലായിട്ട് 7 ഉപരിലോകങ്ങളും. നമ്മൾ പറഞ്ഞില്ലേ
നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഉപരിലോകങ്ങളിലേക്ക് പോകും. നമ്മൾ ചീത്ത കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതേപോലെ നമ്മൾ ആ താഴ്ന്ന ആ ഒരു അധമലോകങ്ങളിലേക്ക് നമ്മൾ ചെല്ലും. അപ്പൊ ഇങ്ങനെയാണ് അത് 14 ലോകങ്ങളുണ്ട്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ആ ബ്രഹ്മഭുവനാലോക, അതായത് ഏറ്റവും ഉത്കൃഷ്ടമായ ലോകം ഏതാണ് ഭൗതിക പ്രപഞ്ചത്തില്? ബ്രഹ്മലോകം, അല്ലെങ്കിൽ നമ്മൾ അതിനെ സത്യലോകം എന്നും കൂടി പറയും. അപ്പൊ ബ്രഹ്മലോകമാവട്ടെ സത്യലോകം രണ്ടും ഒന്ന് തന്നെയാ. അപ്പൊ ഈ ബ്രഹ്മലോകം തൊട്ട് താഴെയുള്ള അധമ ലോകങ്ങൾ വരെ എന്താണ് ഭഗവാൻ പറഞ്ഞു? ദുരിതപൂർണമായ സ്ഥലങ്ങളാണ് എല്ലാതും. അപ്പൊ അവിടെ എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. നമുക്കറിയാം ഈ ഭൂമിനെ നമ്മൾ എന്ത് പറയും? ഭവസാഗരം എന്ന് പറയും. എന്തുകൊണ്ടാണ് ഭവസാഗരം പറയുന്നത്? ജന്മ, മൃത്യു, ജര, വ്യാധി എല്ലാം ഉള്ളത് കൊണ്ട് ഇത് ഭവസാഗരമാണ്. അപ്പൊ 4 രീതിയിലുള്ള ഭവരോഗങ്ങളുണ്ട് ഇവിടെ. അപ്പൊ അതേപോലെ ഭഗവാൻ പറയുന്നു ബ്രഹ്മലോകത്ത് തൊട്ട് നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. ബ്രഹ്മലോകം, ഉന്നത ലോകം എന്നും പറഞ്ഞ അവിടെ ഒന്നുമില്ല എന്നല്ല. ഭഗവാൻ പറയുന്നു ആ ബ്രഹ്മഭുവനാലോക, അവിടുന്ന് തൊട്ട് താഴെയുള്ള അധമ ലോകങ്ങൾ വരെ ദുരിതപൂർണമായ സ്ഥലങ്ങളായത്. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. ഷീബ മാതാജി ഒന്ന് നോക്കണേ, എല്ലാരും മ്യൂട്ട് ചെയ്യണേ. അപ്പൊ ആ ബ്രഹ്മലോകം തൊട്ട് താഴെയുള്ള എല്ലാ ലോകങ്ങളും എന്താണ്? ദുരിതപൂർണമായ സ്ഥലമായതുകൊണ്ട് അവിടെ ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ കുന്തിപുത്ര, എന്റെ പരമപദം, അതായത് ഭഗവാന്റെ പരമപദത്തിൽ എത്തുമ്പോൾ എന്താണ്? അവിടെ ചെന്നാൽ പിന്നീട് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. പിന്നീട് വീണ്ടും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജന്മം എടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയാണ്. ഉത്കൃഷ്ട ഗ്രഹങ്ങളിൽ വസിച്ച് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുന്നവൻ കൂടുതൽ കൂടുതൽ ഉത്കൃഷ്ടമുള്ള ഗ്രഹത്തിലേക്ക് ക്രമേണ ഉയർന്ന് മഹാപ്രളയകാലത്ത് ശാശ്വതമായ ആത്മീയധാമത്തിൽ എത്തുന്നു. അതായത് നമ്മളിപ്പോ ഇവിടെ ഭൂമിയിൽ നമ്മൾ ബ്രഹ്മലോകത്തിൽ എത്താന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അത്രയ്ക്കധികം നമ്മളിവിടെ ഒരുപാട് ജന്മങ്ങൾ ഭൂമിയിൽ എടുത്ത് എത്രയോ ജന്മങ്ങളുടെ കണക്കുണ്ട്. എത്രയോ ജന്മത്തിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എന്താണ് അത്രയും നമ്മൾ നിരന്തരമായിട്ടുള്ള പുണ്യകർമ്മം ചെയ്താലേ ബ്രഹ്മലോകത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോ അതുവരെ എന്താണ്? ബ്രഹ്മലോകം ഉയർന്ന ലോകം, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഉയർന്ന ലോകം ബ്രഹ്മലോകം. പക്ഷെ അതിനു മുന്നേ നമ്മളിപ്പോ കുറച്ചൊക്കെ പുണ്യങ്ങൾ ചെയ്ത് നമ്മൾ ഉപരിലോകങ്ങളായ നമുക്കറിയാലോ ഭൂലോക, സ്വർഗലോകം, ഇന്ദ്രലോകം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ആ മഹർലോക, ജനലോക, തപലോക അവിടെയൊക്കെ എത്തിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? അതാ പറയുന്നത് ഗ്രഹങ്ങളിൽ വസിച്ച് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുന്നവർ. അങ്ങനെ ചെയ്യുമ്പോൾ ഉപരിലോകങ്ങളിലും നമ്മൾ കൃഷ്ണാവബോധം പരിശീലിക്കുകയാണെങ്കിൽ അപ്പോഴെന്താണ്? കൂടുതൽ കൂടുതൽ ഔത്കൃഷ്ടമുള്ള ഗ്രഹങ്ങളിലേക്ക് ക്രമേണ ഉയരുന്നു. അങ്ങനെ ഒറ്റയടിക്കല്ല, ക്രമേണ അവിടെയും അത് നമ്മൾ ഭക്തിയുടെ കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് വരുമ്പോൾ മെല്ലെ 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 ഉയർന്ന് മഹാപ്രളയകാലത്ത് എന്താണ്? നമ്മൾ ശാശ്വതമായ ആത്മീയധാമത്തിൽ എത്താൻ നമുക്കൊരു ഇത് നമ്മൾ ക്രമേണ മുക്തി എന്ന് പറയും. എന്താണ്? ക്രമമുക്തി എന്ന് പറയും. അതായത് സ്ലോലി നമ്മൾ ആ ഉയരത്തിലേക്ക് എത്തിയിട്ട് അവസാനം ആത്മീയമായ ധാമത്തിൽ എത്താൻ ഒരു അവസരം ഉണ്ട്. പക്ഷേ നമുക്ക് എന്താന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത്രയും വൈവിധ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് ഭക്തി ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ നമുക്ക് ഊഹിക്കാൻ പറ്റും അല്ലെ? ഉപരിലോകങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് ഓപ്പുലൻസ് എന്ന് പറയില്ല, അത് ഐശ്വര്യങ്ങൾ ഉള്ളതാണ്. അപ്പൊ ഇത്രയും ഐശ്വര്യങ്ങൾ ഉള്ളപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഭക്തി ചെയ്യാൻ പറ്റുക? ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഭൂമിയിൽ തന്നെ നമ്മുടെ ജീവിതം പരിപൂർണമാക്കാൻ നമ്മൾ ശ്രമിക്കണം. കാരണം ഉപരിലോകങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ സാധ്യത കുറയും. എന്തിന്റെ? കൃഷ്ണാവബോധം പരിശീലിക്കാൻ നമുക്കൊരു വളരെയധികം സാധ്യത കുറവായിരിക്കും. അത് എളുപ്പമല്ല. കാരണം അത്രയും ഐശ്വര്യങ്ങളാണ്. ആ ഐശ്വര്യത്തിന്റെ ഇടയിൽ നമുക്ക് ഭക്തി ചെയ്യാന്ന് പറഞ്ഞാൽ സാധിക്കില്ല. അതുകൊണ്ട് എന്താണ്? ബ്രഹ്മലോകത്തിൽ എത്തിയാലും നമ്മൾ വീണ്ടും വീഴ്ചയുണ്ട് നമുക്ക്. അതാ പറയുന്നത്. അപ്പൊ എന്നാൽ ബ്രഹ്മലോകത്തിൽ വെച്ച് കൃഷ്ണാവബോധം പരിശീലിക്കാതിരുന്നാൽ എന്താണ്? അയാൾക്ക് ഭൂമിയിൽ തിരിച്ച് വരേണ്ടി വരുന്നു. അപ്പൊ നമ്മൾ അവിടെ എത്തി, എന്താ കാര്യം? പക്ഷെ അവിടെ നമ്മളിപ്പോ കൃഷ്ണാവബോധം പരിശീലിച്ചില്ലെങ്കിൽ എന്താണ്? നമ്മൾ വീണ്ടും ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരേണ്ട ആവശ്യം വരുന്നു. അതാണ് പറയുന്നത്. പക്ഷെ നമ്മൾ അവിടെ ചെയ്താൽ എന്താണ്? പരമപദത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും. പക്ഷെ അത് ക്രമേണ ഒറ്റയടിക്ക് നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷെ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ നിരന്തരം കൃഷ്ണാവബോധത്തിൽ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മളിവിടെ നമ്മുടെ ജീവിതത്തെ പരിപൂർണമാക്കാൻ ഒരു അവസരം നമുക്കുണ്ട്. നമുക്ക് നേരിട്ട് ഭഗവത് പ്രാപ്തി കിട്ടാനുള്ള ഒരു അവസരം നമുക്ക് ഈ ഭൂമിയിൽ തന്നെ ഉണ്ട്. കാരണം എന്താണ്? ഇവിടെ നമുക്ക് ജനസംസർഗമുണ്ട്, ഭക്തജന സംസർഗമുണ്ട്. പിന്നെ നമുക്ക് ആത്മീയ ഗുരുവിനെ കിട്ടും. നമുക്ക് ഭക്തി പുരസരമായിട്ടുള്ള ആ സേവനം അനുഷ്ഠിക്കാൻ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ ഭൂമിയിൽ കിട്ടും. പക്ഷെ ഉപരിലോകങ്ങളിലേക്ക് പോകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ ആ ഐശ്വര്യങ്ങളോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ആ ഭഗവാനെ ധ്യാനിക്കാനോ അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് അത്ര ആ ഒരു എന്താ പറയാ അതൊരു നമുക്ക് മനസ്സുണ്ടായിരിക്കില്ല. പക്ഷെ ഇവിടെ ആകുമ്പോൾ നമുക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഭൂമിയിൽ. ഭൗതികവും
ആധ്യാത്മിക ലോകത്തിന്റെയും താരതമ്യം. അതായത് നമുക്കറിയാം ഭൗതിക ലോകം എങ്ങനെയുള്ളതാണ്, ആധ്യാത്മിക ലോകം എങ്ങനെയുള്ളതാണ്, അതിന്റെ ഒരു കമ്പാരിഷൻ. ആധ്യാത്മിക ലോകത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയാണ്. ഭൗതിക ലോകം നിരന്തരം സൃഷ്ടിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതിക ലോകം എങ്ങനെയാണ്? ഭഗവാൻ പറഞ്ഞില്ലേ, ഭഗവാന്റെ ഇഷ്ടമാണ് അല്ലെ. ഭഗവാൻ എപ്പോ സൃഷ്ടിക്കണം, സൃഷ്ടി നടത്തണം എന്ന് തോന്നുന്നു ഭഗവാൻ നടത്തുന്നു, ഭഗവാന് വേണ്ടാന്ന് തോന്നുമ്പോൾ ഭഗവാൻ പിൻവലിക്കുന്നു. അതായത് ഭഗവാൻ എല്ലാമാണ്. എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇഷ്ടപ്രകാരം, ഭഗവാന്റെ ആജ്ഞ അനുസാരമാണ് ഭൗതിക പ്രകൃതി സൃഷ്ടിക്കപ്പെടുന്നതും അത് നശിക്കപ്പെടുന്നതെല്ലാം ഭഗവാന്റെ ഇച്ഛ അനുസാരമാണ്. അപ്പോൾ അതാണ് ഭൗതിക പ്രകൃതിയുടെ ഒരു പ്രത്യേകത. പിന്നെ സൃഷ്ടിയുടെയും പിന്നെ നാശത്തിന്റെയും ഈ സമുദ്രത്തിനപ്പുറം കൃഷ്ണന്റെ ധാമം സ്ഥിതി ചെയ്യുന്നു. നമുക്കറിയാം ഈ ഭൗതിക പ്രപഞ്ചം അശാശ്വതമായതാണ്. അത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസാരം സൃഷ്ടിക്കപ്പെടും നശിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇതിനപ്പുറം എന്താണ്? കൃഷ്ണന്റെ ധാമം സ്ഥിതി ചെയ്യുന്നു, ഗോലോക വൃന്ദാവന ധാമം. അത് വൈകുണ്ഠങ്ങൾക്കും അപ്പുറത്താണ്. വൈകുണ്ഠങ്ങളുടെ മുകളിലാണ് കൃഷ്ണന്റെ ആ ഗോലോക വൃന്ദാവന ധാമം. നമ്മൾ പറഞ്ഞില്ലേ 5 രീതിയിലുള്ള ഭക്തരൊക്കെ പോകുന്നു, അത് അവിടേക്കാണ്, ഗോലോക വൃന്ദാവന ധാമത്തിലേക്കാണ്. അവിടെ ഭഗവാൻ സന്നിഹിതനായിരിക്കും. നമുക്കറിയാം അവിടെ ഭഗവാൻ എങ്ങനെയാണ്? വിഭുജാധാരിയായിട്ട് ശ്യാമസുന്ദര രൂപത്തിലാണ് ഗോലോകത്തിൽ ഭഗവാൻ വസിക്കുന്നത്. അവിടെ ഉണ്ട് ഭഗവാൻ. അചഞ്ചലമായ ഭക്തിയിൽ മാത്രമേ ഇത് നേടാനാകുള്ളൂ. അപ്പൊ നമ്മൾ ഇന്നലെയും പറഞ്ഞില്ലേ, വ്യതിചലിക്കാതെ നമ്മുടെ ആ സ്ഥിര മനസ്സോടെ വ്യതിചലിക്കാതെ നമ്മൾ നിരന്തരം ഭഗവാന്റെ ഭക്തി പരിശീലിച്ചാൽ മാത്രമേ നമുക്ക് ആ ഭഗവാന്റെ പരമപദമായ ആ ഭഗവത് ധാമത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. സഹസ്രയുഗ പര്യന്തം അഹർയത് ബ്രഹ്മണോ വിദുഃ രാത്രിം യുഗ സഹസ്രാന്താം ദേഹോരാത്ര വിദോ ജനാഹ. മനുഷ്യഗണിത പ്രകാരം എന്താണ് പറയുന്നത്? ഇപ്പോൾ 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്, രാത്രിക്കും അങ്ങനെ തന്നെ. അപ്പൊ എന്താണ് ഇപ്പൊ പറയുന്നത്? നമുക്ക് 4 യുഗങ്ങൾ അറിയാം. ഏതൊക്കെയാ? സത്യയുഗ, ദ്വാപരയുഗ, ത്രേതായുഗ, ദ്വാപരയുഗ, കലിയുഗ. അപ്പൊ ഈ 4 യുഗങ്ങളുടെ 1000 തവണ റിപ്പീറ്റ്, അതായത് 1000 തവണ ആവർത്തിക്കുമ്പോഴെന്താണ്? നമ്മുടെ മനുഷ്യഗണിത പ്രകാരം എന്താണത്? ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന് കാരണമാകുന്നു. അതേപോലെ ബ്രഹ്മാവിന്റെ ഒരു രാത്രിക്കും ഇതേപോലെ 4 യുഗങ്ങൾ ആവർത്തിക്കപ്പെടണം. അതായത് സത്യുഗ, ത്രേത, ദ്വാപര, കലിയുഗ 1000 തവണ ആവർത്തിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു ദിവസമാകുന്നു. അതേപോലെ 1000 തവണ ഈ 4 യുഗങ്ങൾ ആവർത്തിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു രാത്രിയും ആകുന്നു. ഇതാണ് പറയുന്നത്. എങ്ങനെ? മനുഷ്യ ഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്, രാത്രിക്കും അങ്ങനെ തന്നെയാ. നമ്മുടെ നമ്മുടെ കണക്കിൽ ഇപ്പൊ നമ്മുടെ ഭൂമിയുടെ ഈ കണക്കിൽ വെക്കുമ്പോൾ നമ്മൾ എന്താ പറയുന്നതിന് 3 കോടി 11,40,000 കോടി വർഷങ്ങളാണ് മനുഷ്യഗണിത പ്രകാരം ഒരു ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുഷ്കാലം എന്താണ്? 3 കോടി 11,40,000 കോടി വർഷങ്ങളാണ് എന്താണ് ബ്രഹ്മാവിന്റെ ആയുഷ്കാലം മനുഷ്യഗണിത പ്രകാരം. ഈ കണക്കനുസരിച്ച് ചിന്തിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ആയുഷ്കാലം അതിരറ്റത് എന്താ പറയാ അസാധാരണവുമാണെന്ന് തോന്നാം. പക്ഷേ നിത്യയുടെ കാഴ്ചയില് നിത്യതയുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ നമുക്ക് ഒരു ഇടിമിന്നലിൽ പോലെയാണ്, ക്ഷണികമാണ്. നമുക്കിപ്പോ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഈ കണക്കനുസരിച്ച്, കാരണം നമുക്കൊക്കെ ഒരു കലിയുഗത്തിൽ എത്ര ആയസ്? 100 വർഷം മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ദ്വാപര യുഗത്തിൽ എത്ര ആയിരുന്നു? 1000 വർഷം. പിന്നെ എന്താ പറയാ ത്രേതായുഗത്തിൽ 10,000 വർഷം. സത്യുഗത്തിൽ വന്നത് 1,00,000 വർഷമായിരുന്നു ആയുസ്. അപ്പൊ നമുക്കൊക്കെ ചിന്തിക്കുമ്പോൾ അത് 3,11,40,000 എന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അതൊക്കെ വളരെ അസാധാരണമായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ നിത്യതയുടെ ആ കാഴ്ചപ്പാടിൽ നമ്മൾ നോക്കുമ്പോൾ ഇതെന്താണ്? ഒരു ഇടിമിന്നലിനെ പോലെയാണ്. അപ്പൊ നമുക്ക് എത്രയോ കീടങ്ങളെ കാണാം അല്ലെ. അതൊക്കെ എത്ര എളുപ്പത്തിൽ അവരുടെ ജന്മം എന്താ പറയാ അവർ ജനിക്കുന്നു, അത് ആ മരണം പോലെ എത്ര പെട്ടെന്നായിരിക്കും അല്ലെ. ഓരോ കീടങ്ങളുടെ കാര്യങ്ങളൊക്കെ കീടങ്ങൾ പല തരത്തിലുണ്ട്. അതേപോലെ ഓരോ ജീവജാലങ്ങളെ നമ്മൾ നോക്കുമ്പോൾ ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ ആയസാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇത് ബ്രഹ്മാവിന്റെ ആയസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അത് വല്ലാത്ത ഒരു എന്താ പറയാ അത്ഭുതമായിട്ട് നമുക്ക് തോന്നുന്നതായിരിക്കാം. പക്ഷെ അതങ്ങനെയല്ല. നിത്യതയുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അത് ഒരു ഇടിമിന്നലിനെ പോലെയാണ്, ക്ഷണികമാണ്. ആരുടെ ആയസ്? ബ്രഹ്മാവിന്റെ പോലും ആയസ് ക്ഷണികമാണെന്നാണ് പറയുന്നത്. അവ്യക്താവ്യക്തയഃ സർവാ പ്രഭവന്ത്യഃ രാഗമേ രാത്രാഗമേ പ്രലീയന്തെ തത്രൈവാവ്യക്ത സംജ്ഞകേ. ബ്രഹ്മദിന ആരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തതയിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. അപ്പോ
നമുക്കിത് ഭാഗവതം പഠിക്കുമ്പോൾ നമുക്ക് കൂടുതലും മനസ്സിലാക്കാൻ പറ്റും. സർഗ, വിസർഗ എന്നൊക്കെ ഉണ്ട് കാര്യങ്ങൾ. അപ്പൊ സർഗ എന്ന് പറഞ്ഞാൽ പ്രൈമറി ക്രിയേഷൻ എന്ന് പറയും, ആദ്യത്തെ ക്രിയേഷൻ. പിന്നെ വിസർഗ എന്ന് പറഞ്ഞാൽ സെക്കൻഡറി ക്രിയേഷൻ എന്ന് പറയും. ആദ്യത്തെ ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ എല്ലാ സൃഷ്ടിക്ക് വേണ്ടുന്ന എല്ലാ വിഭവങ്ങളും ഭഗവാൻ കൊടുക്കുന്നു, ഒരുക്കി കൊടുക്കുന്നു. പിന്നീട് സെക്കൻഡറി ക്രിയേറ്റർ ആരാണ്? ബ്രഹ്മാവാണ്. അപ്പൊ രണ്ടാമത്തെ ക്രിയേഷൻ, ആ സൃഷ്ടികർത്താവ് ബ്രഹ്മാവാണ്. അപ്പൊ ബ്രഹ്മാവിന് എല്ലാം വേണ്ടുന്ന, സൃഷ്ടിക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ആര് കൊടുക്കുന്നു? ഭഗവാൻ ഒരുക്കി കൊടുക്കുന്നു. നമ്മൾ പറഞ്ഞില്ല 24 തത്വങ്ങൾ, മഹത് തത്വങ്ങൾ നമ്മൾ പറഞ്ഞു, 24 മഹത് തത്വങ്ങൾ. അപ്പൊ അതെല്ലാം ഒരുക്കി നമ്മൾ ഇൻഗ്രീഡിയൻസ്, ഇപ്പൊ നമ്മളൊരു എന്തെങ്കിലും ഒരു പാചകം ചെയ്യുമ്പോൾ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിക്കുക നമ്മൾ. അപ്പൊ അതിന് വേണ്ട നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്താണ്? അതെല്ലാം തരും. പക്ഷെ അത് ഉപ്പുമാവായി തീരോ? ഇല്ല. നമ്മൾ അതൊക്കെ ഉപയോഗിച്ച് ഒരു ഐറ്റം ഉണ്ടാക്കില്ലേ? അതേപോലെ ഭഗവാൻ 24 മഹത് തത്വങ്ങളെ ബ്രഹ്മാവിന് കൊടുത്തു. അപ്പൊ അത് ഇൻഗ്രീഡിയൻസ് എന്ന് നമ്മൾ പറയും. അപ്പൊ അത് ഉപയോഗിച്ചാണ് എന്താ പറയാ, ബ്രഹ്മാവ് സെക്കൻഡറി ക്രിയേഷൻ, അതായത് രണ്ടാമത്തെ സൃഷ്ടി ചെയ്യുന്നത്. അങ്ങനെയാണ് 84 ലക്ഷം ജീവജാലങ്ങളെ ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം. അപ്പൊ അങ്ങനെ ബ്രഹ്മാവിന്റെ ആരംഭത്തിൽ എന്താണ്? സർവ്വഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് അത് പ്രത്യക്ഷീഭവിക്കുന്നു. അതേപോലെ എന്താവുന്നു? ബ്രഹ്മാവിന്റെ രാത്രിയാകുമ്പോഴെന്താണ്? ഇതെല്ലാം അവ്യക്തതയിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ നമ്മള് രാത്രി കിടക്കുന്നു അല്ലെ? രാത്രി കിടക്കുമ്പോൾ നമ്മളെല്ലാം ഏതൊക്കെ കണ്ടീഷൻ എങ്ങനെയൊക്കെ ഉണ്ടോ അതെല്ലാം അതേപോലെ നമ്മൾ വിട്ടിട്ട് നമ്മൾ കിടക്കാൻ പോകുമ്പോൾ നമുക്കൊന്നും തന്നെ അറിയുന്നില്ല അല്ലെ, എന്താ സംഭവിക്കുന്നതെന്ന്. വീണ്ടും നമ്മൾ പകലാകുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? വീണ്ടും എവിടെ നിർത്തിയോ നമ്മുടെ പണികളെല്ലാം അവിടുന്ന് നമ്മൾ തുടങ്ങുന്നു. അതേപോലെ തന്നെ സൃഷ്ടി എന്താണ്? ബ്രഹ്മാവിന്റെ തീരുമ്പോൾ, സൃഷ്ടിയുടെ പ്രളയം സംഭവിക്കുമ്പോൾ എല്ലാം എന്താണ്? ആ അവ്യക്തതയിൽ ലയിക്കുകയാണ് ബ്രഹ്മാവിന്റെ രാത്രിയാകുമ്പോൾ. അതേപോലെ ബ്രഹ്മാവിന്റെ പകലാകുമ്പോൾ വീണ്ടും എല്ലാം പുറത്തേക്ക് വരുന്നു, വീണ്ടും എല്ലാം സൃഷ്ടി അതുപോലെ തന്നെ നടക്കുന്നു. അതാണ് ഇത് പറയുന്നത് ഇവിടെ. അതാ പറയുന്നത്, ബ്രഹ്മാവിന്റെ ചാക്രിക സൃഷ്ടിയും അതാണ് പറയുന്നത്. ബ്രഹ്മാവിന്റെ ദിവസവും ബ്രഹ്മാവിന്റെ രാത്രിയും. അതിന് ആരംഭത്തിൽ എല്ലാ സർവ്വഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. വീണ്ടും എന്താണ്? ബ്രഹ്മാവിന്റെ രാത്രിയാകുമ്പോൾ എല്ലാം ആ അവ്യക്തതയിലേക്ക് ലയിക്കുകയാണ് ചെയ്യുന്നു. അതാണ് അവിടെ പറയുന്നത്. ഭൂതഗ്രാമസ്സ ഏവായം ഭൂത്വാ ഭൂത്വാ പ്രലീയത്തെ രാത്രാഗമേ വശഃ പാർത്ഥ പ്രഭവത്യഹരാഗമേ. വീണ്ടും വീണ്ടും ബ്രഹ്മദിന ആരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ ബ്രഹ്മദിനം തുടങ്ങുമ്പോ എവിടെ നിന്ന് നിർത്തിയോ അവിടുന്ന് തന്നെ വീണ്ടും പുനരാരംഭിക്കുകയാണ്. നിശാഗമത്തിൽ ബ്രഹ്മന്റെ രാത്രിയാകുമ്പോൾ, നിശ എന്ന് പറഞ്ഞ രാത്രി, ആ രാത്രിയാകുമ്പോൾ എന്താണ്? അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. അപ്പൊ ഹെൽപ്ലെസ് എന്ന് പറയില്ലേ നമ്മൾ. അപ്പോ വീണ്ടും ബ്രഹ്മാവിന്റെ രാത്രിയാകുമ്പോൾ നമ്മളെല്ലാം എന്താണ്? എവിടെ നിർത്തിയോ എല്ലാം എന്തൊക്കെ എങ്ങനെയുണ്ടോ അതേപോലെ എല്ലാം നശിക്കുകയും ചെയ്യുന്നു. അതാണ് സൃഷ്ടിയും പ്രളയത്തിന്റെയും കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധം ആർജിച്ച മനീഷികൾ മാത്രം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമോച്ചാരണത്തിൽ മുഴുകി മനുഷ്യ ജീവിതത്തെ തികച്ചും ഭഗവത് സേവനത്തിൽ അർപ്പിക്കാൻ കഴിയും. നമുക്ക് മാത്രമാണ് അല്ലെ? ഈ 84 ജീവജാലങ്ങളിലും ആരാണ് ഉത്കൃഷ്ടമായത്? മനുഷ്യ ശരീരമാണ്. അപ്പൊ നമുക്ക് മാത്രമാണ് ഈ ഒരു മനുഷ്യ ജീവിതത്തെ തികച്ചും ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്താനും നമ്മുടെ ഈ ജീവിതത്തെ ഭഗവാന് സമർപ്പിക്കാനും കഴിയുന്നത് മനുഷ്യ ജീവിതത്തിൽ യോനിക്ക് മാത്രമാണ്. ബാക്കിയുള്ള ഒരു സൃഷ്ടിക്കൊന്നും അത് കഴിയില്ല. ഈ ജന്മത്തിൽ തന്നെ കൃഷ്ണന്റെ ആധ്യാത്മിക ഗ്രഹത്തിൽ പ്രവേശിക്കാനും അവിടെ ജന്മ ക്ലേശത്തിന് ഇടവരാതെ ശാശ്വത ആനന്ദം അനുഭവിക്കാനും അവർക്ക് കഴിയും. നമ്മൾ പറയാറില്ലേ, ശാശ്വതമായ ആനന്ദം എവിടെ? ഈ ഭൂമിയിൽ കിട്ടില്ല. ശാശ്വതമായ ആനന്ദം ഈ ഭൂമിയിൽ കിട്ടില്ല. കാരണം ഈ ഭൂമി, അതായത് ഈ സൃഷ്ടി, ഭൗതികമായിട്ടുള്ള ഈ പ്രപഞ്ചം തന്നെ അശാശ്വതമാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇവിടെ ശാശ്വതമായ ഒന്നിനെ നമുക്ക് അനുഭവിക്കാൻ കഴിയുക? അത് കഴിയില്ല. അപ്പൊ ആ ശാശ്വതമായ ഒന്നിനെ നമുക്ക് അനുഭവിക്കണമെങ്കിൽ നമ്മൾ ശാശ്വതമായ ധാമത്തിൽ എത്തണം. ആ ശാശ്വതമായ ധാമം ഏതാണ്? ഭഗവാന്റെ ആധ്യാത്മിക ഗ്രഹം. അതാണ് ഗോലോക വൃന്ദാവനം. അവിടെ എത്തുമ്പോൾ എന്താണ്? നമുക്ക് ഈ പുനർജന്മത്തിന്റെ ക്ലേശങ്ങളും, ത്രിവിധ ക്ലേശങ്ങളുണ്ട് ഭൂമിയിൽ അല്ലെ? ആധ്യാത്മിക, ആദിദൈവിക, ആദിഭൗതിക ഈ ക്ലേശങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല. നമുക്ക് ആ പുനർജന്മത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ ആ ശാശ്വതമായ ആനന്ദത്തിൽ നമുക്ക് അവിടെ വസിക്കാൻ കഴിയും ഭഗവാന്റെ കൂടെ എന്നുള്ളത് പറയണം. परस्तस्मात् भावोऽन्यो अव्यक्तो अव्यक्ताच्च सनातनः यस्य सर्वेषु भूतेषु नश्यत्सु न विनश्यति. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായ സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ
അതിനൊരിക്കലും നാശമില്ല. അതെന്താണ്? ആധ്യാത്മിക ആ ഗ്രഹത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇത് നമ്മുടെ എന്താണ് ഈ ഭൗതിക പ്രപഞ്ചം ചിലപ്പോൾ വ്യക്തമാകുന്നു, ചിലപ്പോൾ അവ്യക്തമാകുന്നു. അതായത് സൃഷ്ടിക്കപ്പെടുന്നു, നശിക്കപ്പെടുന്നു. അതാണ് വ്യക്തവും അവ്യക്തവും എന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇതൊന്നുമല്ലാത്ത സനാതനം, സനാതനം എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ്? ഇറ്റേണൽ എന്ന് നമ്മൾ പറയും, ശാശ്വതമായത്. സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. അത് സമുത്കൃഷ്ടമായത് സർവോന്നതമായതാണ്, അതിനൊരിക്കലും നാശമില്ല. എന്താ പറയാ, സ്വർഗാവസാനത്തിലും സർഗ അവസാനത്തിലും നമ്മളിപ്പോ പറഞ്ഞില്ലേ, സർഗ എന്ന് പറഞ്ഞാൽ സൃഷ്ടി, സർഗ വിസർഗ എന്നൊക്കെ പറയും. അപ്പൊ സർഗ എന്ന് പറഞ്ഞാൽ സൃഷ്ടിയുടെ അവസാനത്തിലും അതുപോലെ സൃഷ്ടി സംഭവിക്കുമ്പോഴും സൃഷ്ടി അവസാനിക്കുമ്പോഴും പ്രളയം സംഭവിക്കുമ്പോഴും അതേപോലെ നിലനിൽക്കുന്നു. ഏത്? ഈ സമുത്കൃഷ്ടമായ ഗ്രഹം. അതേതാണ്? അത് ഭഗവാന്റെ ധാമം. അതിനെ ഒന്നും ബാധിക്കുന്നില്ല. അത് അതീതമായ ഒരു ഗ്രഹമാണ്. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിനെ പോലെ വ്യക്തവും അവ്യക്തവും അങ്ങനെയൊന്നും ആകുന്നില്ല. അത് എപ്പോഴും അത് നിലനിൽക്കുന്ന ഒരു ശാശ്വതമായ ഗ്രഹമാണ്. അത് അതേപോലെ നിലനിൽക്കുന്നു. ഏത്? ഭഗവാന്റെ ആധ്യാത്മിക ധാമം. അപ്പൊ ഇത് നമ്മൾ വായിച്ചു അല്ലെ, അത് എന്താ പറയാ, നമ്മുടെ ഈ കണക്ക് മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ആ ഒരു വർഷങ്ങളാണ് പറയുന്നത്. 3,11,40,000 കോടി വർഷങ്ങളാണ് ബ്രഹ്മാവിന്റെ ആയസ്സിനെ കുറിച്ച് പറയുന്നത്. അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാം ഗതിം യഃ പ്രാപ്യ ന നിവർത്തന്തെ തദ്ധാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ ആ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമായ എന്റെ പരമധാമം. എന്താണ്? ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പറയണം. എന്താണ്? ഒരിക്കൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് മടങ്ങി വരേണ്ട ആവശ്യമില്ല ഇവിടെ. അപ്പൊ വേദാന്തികളും അവ്യക്തമെന്നും അക്ഷയമെന്നും, കാരണം അത് അവ്യക്തം എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് നമുക്കത് ഗോചരമല്ല. അവ്യക്തവും അക്ഷയവും, ഒരിക്കലും ക്ഷയം സംഭവിക്കുന്നതല്ല, നാശം സംഭവിക്കുന്നതല്ല, അത് വിശേഷിപ്പിക്കുന്ന ആ പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്ന എന്താണ്? നമുക്ക് ഈ ചിത്രത്തിൽ കാണുന്ന എന്താണ്? ഗോലോകാണ്. അതൊരു താമരപ്പൂവിനെ പോലെ നമ്മൾ ചാർട്ട് കാണിച്ചില്ലേ, ഗോലോക വൃന്ദാവനം. ആ ഗോലോക ചാർട്ടിൽ നമ്മൾ കണ്ടില്ലേ, ഭഗവാന്റെ ധാമം എന്നാണ് താമരപ്പൂവിനെ പോലെയാണ്, ഇതളുകളുണ്ട് അതില്. അപ്പൊ ഓരോന്നിലും ഓരോ ലീലകൾ, നിത്യ ലീലകൾ നടക്കുന്ന ധാമമാണ് ഭഗവാന്റെ ഗോലോക വൃന്ദാവന ധാമം. അവിടെ ഭഗവാൻ നിത്യലീല അനുരക്തനായി എന്നും അവിടെ ലീലകൾ നടന്നുകൊണ്ടേയിരിക്കും. വാത്സല്യലീല, സഖ്യലീല, മാധുര്യലീല, ഇങ്ങനെയുള്ള ദാസ്യലീല, എല്ലാ ലീലകളും അവിടെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതാണ് പറയുന്നത്, അവിടെ ഒരിക്കൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? തിരിച്ചു മടങ്ങി വരേണ്ട ആവശ്യം ഇല്ല. അതാണ് പരമമായ ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. ചിന്താമണി ധാമം നമുക്കറിയാം അല്ലെ, ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാണ്? ചിന്താമണി ധാമമാണ്. സർവ്വ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നതാണ് അവിടെ. എന്താണ്? അവിടെ കൽപ്പവൃക്ഷങ്ങളുണ്ട് ഭഗവാന്റെ ധാമത്തിൽ. എന്താ? നമുക്ക് ഏതൊരു ആഗ്രഹം ഉണ്ടെങ്കിലും എല്ലാം നടത്തി തരാനുള്ള ആ കൽപ്പവൃക്ഷങ്ങൾ, അതിനെ നമ്മൾ ഡിസയർ ട്രീ എന്ന് പറയും. ഡിസയർ ട്രീ എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങളെ നടത്തി തരുന്നത്, സർവ്വ അഭിലാഷങ്ങളെയും നിറവേറ്റാൻ കഴിവുള്ള അവിടെ കൽപ്പവൃക്ഷങ്ങളുണ്ട് എന്നാണ്. ഭഗവാൻ കൃഷ്ണന്റെ പരമധാമത്തെ ബ്രഹ്മസംഹിത പറയുന്നത് എന്താണ്? ചിന്താമണി ധാമം എന്നാണ്. നമുക്കറിയാം ബ്രഹ്മാവ് ബ്രഹ്മസംഹിത രചിച്ചു. ആ ബ്രഹ്മസംഹിത രചിച്ചപ്പോൾ ആ ധാമത്തിനെ കുറിച്ച് വർണ്ണിച്ചിരിക്കുകയാണ് ബ്രഹ്മാവ്. എങ്ങനെയാണ്? ചിന്താമണി ധാമമാണ്. അവിടെ സർവ്വ അഭിലാഷങ്ങളും നടത്തിത്തരുന്ന എന്താ പറയാ, കൽപ്പവൃക്ഷങ്ങളുണ്ട്. ഒരിക്കലും പാല് വറ്റാത്ത സുരഭി പശുക്കളുണ്ട്. നമുക്കറിയാലോ, അതൊക്കെ നമ്മൾ നേരത്തെ മനസ്സിലാക്കി. സുരഭി പശുക്കളുണ്ട്. പിന്നെ 1000 ലക്ഷ്മിമാരുടെ സേവനം ഏറ്റുവാങ്ങി നിൽക്കുന്ന ഭഗവാൻ ഉണ്ട് അവിടെ. അപ്പൊ 1000 ലക്ഷ്മിമാരാണ് അവിടെ ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കാൻ. അത്രയും അവിടെ സേവന നിരതനായിട്ടുള്ള ആ ലക്ഷ്മിമാരുണ്ട് അവിടെ. അങ്ങനെയാണ്. അപ്പൊ ഇത് ചിന്താമണി ധാമം, ഭഗവാന്റെ ധാമത്തെ കുറിച്ച് വർണ്ണിക്കലാണ്. ഭൂമിയിൽ എന്താ പറയുന്നത്? ഡൽഹിക്ക് 90 നാഴിക തെക്കു കിഴക്കായി ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക പ്രതിരൂപമുണ്ട്. ഏതിനെ കുറിച്ചാണ് പറയുന്നത്? ഇവിടെ നമ്മുടെ മഥുര എന്ന് പറഞ്ഞാൽ ഡൽഹിക്ക് അടുത്തുള്ള സ്ഥലമാണ്. അവിടെ എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലം. മഥുര ജില്ലയിൽ 84 ചതുരശ്ര നാഴികയോളം വരുന്ന വിസ്തൃതിയുള്ള വൃന്ദാവനം എന്ന ആ പ്രദേശത്തായിരുന്നു ഭഗവാൻ. എന്താണ്? വൃന്ദാവനം. അവിടെയാണ് ഭഗവാൻ ജനിച്ചത് മഥുരയിലാണ്. പക്ഷെ ഭഗവാൻ വളർന്നു കളിച്ചതൊക്കെ എവിടെയാണ്? വൃന്ദാവനം എന്ന സ്ഥലത്താണ്. കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച കാലത്ത് കളിച്ചു നടന്നത് എവിടെയാണ്? വൃന്ദാവനത്താണ്. അപ്പൊ അതുകൊണ്ട് ഇന്നും നമ്മൾ അതിനൊക്കെ ധാമം എന്ന് പറയും. ഏതിനെ? വൃന്ദാവനം, ജഗന്നാഥ്പുരി, മഥുര, ഇതൊക്കെ നമ്മൾ എന്താ ധാമം എന്ന് പറയും. കാരണം ഭഗവാന്റെ ആ ഗോലോകത്തിലുള്ള ആ ഒരു എന്താ അതേപോലെ ആ പ്രതിരൂപം എന്ന് പറയും നമ്മൾ ഇതിനേക്ക്. അതുകൊണ്ടാണ് ഇതിനെ ധാമം എന്ന് നമ്മൾ വിളിക്കും. അത്രയും
മഹത്വമുണ്ട് അവിടെ ആ സ്ഥലങ്ങൾക്ക്. മഥുരയിൽ ഭഗവാൻ ജനിച്ചു, വൃന്ദാവനത്തിൽ ഭഗവാൻ കളിച്ചു നടന്നു. പുരുഷസ്യ പരഃ പാർത്ഥ ഭക്ത്യാ ലഭസ്വനന്യയാ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തതം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തമനായ ആ ദിവോത്തമ പുരുഷൻ. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം. ഭഗവാനെ നമുക്ക് വേറെ ഒന്നുകൊണ്ടും തന്നെ പ്രാപ്യമാക്കാൻ കഴിയില്ല. ഭഗവാനെ നമുക്ക് വേണമെങ്കിൽ, ഭഗവാനെ നമുക്ക് പ്രാപ്യമാക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിൽ നമുക്ക് എത്തണമെങ്കിൽ നമുക്ക് എന്തുണ്ടായിരിക്കണം? നമ്മുടെ അടുത്ത് ശുദ്ധമായ ഭക്തി ഉണ്ടായിരിക്കണം. ഇപ്പൊ ശുദ്ധമായ ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറയും? അനന്യഭക്തി, അല്ലെങ്കിൽ ആ അനന്യഭക്തി. അന്യാഭിലാഷിത ശൂന്യം, അതൊരു ശ്ലോകം വരുന്നുണ്ട്. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദി അനാവൃതം. അതാ പറയുന്നേ. അപ്പൊ അന്യാഭിലാഷിത ശൂന്യം എന്ന് പറഞ്ഞാൽ വേറെ ഒരു അഭിലാഷങ്ങളും നമുക്ക് ഉണ്ടായിരിക്കില്ല. ഭഗവാനെ സേവനം അനുഷ്ഠിക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം ഉണ്ടായിരിക്കും. അതാണ് അന്യാഭിലാഷിത ശൂന്യം. പിന്നെ ജ്ഞാനകർമാദി അനാവൃതം, അതായത് കർമ്മങ്ങൾ. എന്ത് കർമ്മങ്ങള്? നമുക്ക് ഫലം ആഗ്രഹിച്ചുകൊണ്ടില്ല, ആ കാമ്യ കർമ്മങ്ങൾ, ഫലോദിഷ്ട കർമ്മങ്ങൾ കൂടാതെ. പിന്നെ ജ്ഞാനകർമാദി അനാവൃതം. അപ്പൊ ജ്ഞാനം എന്താണ്? അതായത് നമ്മൾ ഊഹാപോഹങ്ങൾ, നമുക്ക് ഭഗവാൻ അങ്ങനെ ഇങ്ങനെ, അതൊക്കെ ആ ഊഹാപോഹങ്ങൾ ഇല്ലാതെ പൂർണ്ണമായ വിശ്വാസം സമർപ്പിച്ച് നമുക്ക് ആ ഭക്തി ചെയ്യുമ്പോൾ മാത്രം, ശുദ്ധമായ ഭക്തി ചെയ്യുമ്പോൾ ഭഗവാനെ നമുക്ക് പ്രാപ്യമാക്കാൻ പറ്റും. അപ്പൊ ശുദ്ധ ഭക്തി കൊണ്ട് മാത്രമാണ് നമുക്ക് ആ മഹത്തമനായ ആ ദിവ്യോത്തമ പുരുഷൻ നമുക്ക് പ്രാപ്യമാക്കാൻ പറ്റുള്ളൂ. അപ്പൊ സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. ഭഗവാൻ എവിടെയാണ്? ഭഗവാന്റെ സ്വന്തം സ്ഥലമായ, ഭഗവാന്റെ ഇഷ്ടപ്പെട്ട ധാമം ഏതാണ്? ഗോലോക വൃന്ദാവൻ. അവിടെയാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ അവിടെ ആ സ്വധാമസ്ഥനെങ്കിലും അവിടെ ഇരുന്നു കൊണ്ട്, ഭഗവാൻ നമുക്കറിയാം ഭഗവാൻ എന്താണ്? സർവവ്യാപിയാണ്. ഇപ്പൊ ഭഗവാൻ അവിടെ ഇരുന്നാലും നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിൽ ഏത് രൂപത്തിലുണ്ട്? ക്ഷീരോദക്സായി വിഷ്ണുവായിട്ട് ആ രൂപത്തിൽ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട്. അതുകൊണ്ടല്ലേ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും, നമ്മൾ ചിന്തിക്കുന്ന ഓരോ ഇതിനും നമ്മുടെ ഭക്തിയുടെ സേവനം ഇപ്പൊ നമ്മൾ അനുഷ്ഠിക്കുമ്പോഴും അത് ആരാ സ്വീകരിക്കുന്ന? ഭഗവാൻ സ്വീകരിക്കുന്നു അല്ലെ? പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ വസിച്ചുകൊണ്ട് അതെല്ലാം സ്വീകരിക്കുന്നു ഭഗവാൻ അല്ലെ? അങ്ങനെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, അർച്ചാവിഗ്രഹം എങ്ങനെയാണ്? ഭഗവാൻ ഏത് രൂപത്തിലാണ് നമ്മുടെ മുന്നിൽ വരുന്നത്? അർച്ചാവിഗ്രഹ രൂപത്തില്. അപ്പൊ നമ്മൾ അനുഷ്ഠിക്കുന്ന ഏതൊരു സേവയും ഭഗവാൻ സ്വീകരിക്കുന്നു. ആ ഭഗവാൻ അവിടെയാണ്, ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ. പക്ഷെ എങ്കിലും നമ്മൾ ഇവിടെ എന്ത് ചെയ്യുമ്പോഴും ഭഗവാൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. പക്ഷെ അത് ഭക്തിയോടെ ആയിരിക്കണം എന്ന് മാത്രം. അപ്പൊ ഭഗവാൻ സ്വധാമത്തിൽ ഇരുന്നിട്ടും എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ സർവവ്യാപിയാണ്, സർവത്തെയും ഉൾക്കൊള്ളുന്നവനും ആണ് ഭഗവാൻ. അപ്പൊ എല്ലാം ഭഗവാന് നമ്മൾ പറയും ഓംനിപൊട്ടന്റ്, ഓംനിഷിയന്റ് എന്നൊക്കെ പറയും. അതാണ് ഭഗവാൻ. ഭഗവാൻ എല്ലായിടത്തും സർവവ്യാപിയാണ് ഭഗവാൻ. ആനന്ദ ചിന്മയ രസ എന്നാണ് ആധ്യാത്മിക ആനന്ദപൂർണമായ ഈ സ്ഥാനത്തെ ബ്രഹ്മസംഹിത വിശേഷിപ്പിക്കുന്നത്. അപ്പോ ഈ ആനന്ദ ചിന്മയ രസവിഗ്രഹം എന്നാണ് ഈ ആധ്യാത്മിക ആനന്ദപൂർണമായ ഈ സ്ഥാനത്തെ, ഭഗവാന്റെ ഈ സ്ഥാനത്തെ ബ്രഹ്മസംഹിതയിൽ വിശേഷിപ്പിക്കുന്നത്. വർണ്ണവിശേഷങ്ങൾക്കെല്ലാം ഒരേ ഗുണമാണ്. എന്താണ്? കാണാവുന്ന വർണ്ണവിശേഷങ്ങൾക്കെല്ലാം അവിടെ ഒരേ ഗുണമാണ് ആധ്യാത്മിക ആനന്ദം. ഈ ആനന്ദം നമ്മൾ ഇത് പറഞ്ഞില്ലേ, ആനന്ദം അത് സനാതനമായ ആനന്ദമാണ് നമുക്ക് ഗോലോക വൃന്ദാവനത്തിൽ കിട്ടുന്നത്. പക്ഷെ ഇവിടെ അത് ആ ആനന്ദം നമുക്ക് ശാശ്വതമായ ആനന്ദം കിട്ടില്ല. ഇത് ആധ്യാത്മിക ലോകമല്ല. അപ്പൊ ആധ്യാത്മിക ലോകത്തിന്റെയും ഈ ലോകത്തിന്റെയും വ്യത്യാസമാണ് പറഞ്ഞിരുന്നത്. ഇവിടുത്തെ എല്ലാം അശാശ്വതമാണ്. പക്ഷെ ഭഗവാന്റെ ധാമത്തിൽ എന്ത് കിട്ടുമ്പോഴും അത് ശാശ്വതമായതാണ്. അത് ആധ്യാത്മിക ആനന്ദം, അത് ഇറ്റേണൽ എന്ന് നമ്മൾ പറയും. അത് ശാശ്വതമായത്, സനാതനമായതാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആത്മീയ ലോകവും ഭഗവത് ധാമത്തിന്റെയും വിവരണം തരാണ്. അപ്പൊ എന്താണ്? ഭഗവത് ധാമം എങ്ങനെയുള്ളതാണ്? മടങ്ങി വരേണ്ടാത്ത ഒരു ഇടമാണ്. എന്താണ് ഭഗവത് ധാമം? നമുക്ക് അവിടെ ചെന്നാല് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അതാണ് അതന്നെ ഉദാഹരണം കൊടുത്തിട്ട് 8-15 ശ്ലോകവും, 8-ാമത്തെ അധ്യായത്തിൽ 21-ാം ശ്ലോകവും, 15-ാം അധ്യായത്തിൽ 6-ാമത്തെ ശ്ലോകവും, ഇതൊക്കെ അതിനെക്കുറിച്ച് പറയുന്ന റെഫറൻസ് ആണത്. പിന്നെ പരമമായ പ്രാപ്യസ്ഥാനമാണ് ഏത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനം അല്ലെങ്കിൽ ആത്മീയ ലോകം. എങ്ങനെയാണ്? പരമമായ പ്രാപ്യസ്ഥാനം. ഇനി അതിലും മുകളിലായിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് ലക്ഷ്യം വെക്കാൻ ഒന്നും തന്നെ ഇല്ല. പിന്നെ വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമാണ് ഏത്? ഭഗവാന്റെ നാമം വ്യക്തവും അവ്യക്തവുമായ ഈ ഭൗതിക പ്രകൃതിക്ക് അതീതമാണ്. അത് അവ്യക്തം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഗോലോക വൃന്ദാവനം കാണാൻ പറ്റില്ല. അപ്പൊ അതായത് നമ്മുടെ ഈ സ്ഥൂല ശരീരത്തിൽ നമ്മുടെ ഈ സ്ഥൂല ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും നമുക്കതിനെ കാണാൻ പറ്റില്ല. അത് അവ്യക്തമാണ്. എല്ലാം ആകർഷകമാണ്. എവിടെ? ഗോലോക വൃന്ദാവനം, അതായത് ആത്മീയ ലോകം. എല്ലാം എവിടെ എന്താണ്? എല്ലാം ആകർഷകമാണ്. കാരണം കൃഷ്ണ എന്ന് പറയുമ്പോ എന്താണ്? കൃഷ്ണന്റെ പേരെന്താണ് അർത്ഥം?
കൃഷ്ണ എന്ന് പറയുമ്പോൾ സർവ്വ ആകർഷകനാണ്. ഭഗവാൻ എന്താണ്? സർവ്വ ആകർഷകനാണ്. അപ്പൊ അതുകൊണ്ട് ആ ധാമത്തിൽ എന്തും എല്ലാം ആകർഷകമാണ്. എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നു. നമ്മൾ പറഞ്ഞ അവിടെ ഡിസയർ ട്രീ, കൽപ്പവൃക്ഷങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാ എന്താ പറയാ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റുന്നു ആ ലോകത്തിൽ. പിന്നെ പരിധിയില്ലാത്ത ആനന്ദം, നമ്മൾ പറഞ്ഞില്ലേ അവിടെ സനാതനമായ ആനന്ദമുണ്ട്. ഒരിക്കലും അത് നശിക്കാത്ത ആനന്ദമാണ്. ഇറ്റേർണൽ, ശാശ്വതമായ ആനന്ദം നമുക്ക് അവിടെ കിട്ടും. അവിടെ ഒരു പരിധിയില്ലാത്ത ആനന്ദമാണ്. ദുരിതങ്ങൾ നിറഞ്ഞ ഭൗതിക ലോകത്തിന് വിപരീതമാണ്. നമുക്കറിയാം ഈ ലോകം അശാശ്വതം. ഇവിടെ ദുരിതപൂർണമായ ക്ലേശങ്ങളോടുകൂടിയ ലോകമാണിത്. പക്ഷെ അവിടെ അങ്ങനെയല്ല. അവിടെ ദുരിതങ്ങൾ നിറഞ്ഞ ലോകമല്ല. അത് അതിന് വിപരീതമാണ്. അക്ഷയം, ഒരിക്കൽ അക്ഷയം എന്ന് പറഞ്ഞ നാശം സംഭവിക്കാത്തത്. അപ്പൊ കൃഷ്ണന്റെ ഉയർന്ന ശക്തി ഗുണനിലവാരത്തിൽ ഭൗതിക ശക്തിയിൽ നിന്ന് വിപരീതമാണ്. അവിടെ ആരാണ് വസിക്കുന്നത്? അവിടെ ഭഗവാൻ സ്വയം വസിക്കുകയാണ് അവിടെ. അപ്പൊ പിന്നെ അവിടെ എങ്ങനെയാണ് അവിടെ അത് ക്ഷയം സംഭവിക്കുക? അവിടെ അക്ഷയനാണ്. അപ്പൊ ഭഗവാൻ നമ്മൾ പറയില്ലേ നിത്യനും അജനുമാണ് ഭഗവാൻ. അപ്പൊ അവ്യയനാണ്. അപ്പൊ അതേപോലെ ഭഗവാന്റെ ധാമവും അക്ഷയമാണ്, സനാതനമാണ്, ജനന മരണങ്ങളിൽ നിന്ന് മുക്തം. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ശരീരം ഭൗതിക ശരീരമല്ല. ഈ ഭൗതിക ശരീരം എന്താണ്? യൗവനം, വാർദ്ധക്യം, ഇങ്ങനെയുള്ള പല പല മാറ്റങ്ങൾ വരും. പക്ഷെ ആ ശരീരത്തിന് മാറ്റങ്ങളില്ല. നമ്മൾ 6 രീതിയിലുള്ള മാറ്റങ്ങൾ ശരീരത്തിന് പറയുന്നുണ്ട് അല്ലെ? ജനിക്കുന്നു, പിന്നെ കുറച്ച് വളരുന്നു, പിന്നെ സ്ഥിതി ചെയ്യുന്നു, പിന്നെ പ്രത്യുൽപാദനം ചെയ്യുന്നു, പിന്നെ ക്ഷയം സംഭവിക്കുന്നു, പിന്നെ അവസാനം മരണം സംഭവിക്കുന്നു. ഈ മാറ്റങ്ങളൊന്നും ആധ്യാത്മികമായിട്ട് കിട്ടുന്ന ശരീരത്തിന് ഉണ്ടാകില്ല. അവിടെ ജനന മരണങ്ങളൊന്നും ഇല്ല. പരമമായതാണ് കൃഷ്ണന്റെ ധാമം. എന്താണ്? കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തമല്ല. അപ്പൊ ഭഗവാന്റെ നാമമായാലും ഭഗവാന്റെ ധാമമായാലും അത് ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമല്ല. എല്ലാം ഒന്ന് തന്നെ. ഭഗവാൻ വേറെയല്ല, ഭഗവാന്റെ ധാമം വേറെയല്ല. അപ്പൊ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി അല്ലെ? ഓം എന്ന് നമ്മൾ ഉച്ചരിക്കില്ല. എന്തുകൊണ്ട്? ഭഗവാന്റെ ആ നാമം ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുമ്പോൾ എന്തുകൊണ്ടാണ്? ആ ഓം എന്നുള്ളത് ആ ഭഗവാന്റെ ഹരേ കൃഷ്ണ മന്ത്രത്തിൽ തന്നെ അന്തർലീനമാണ്. അതുകൊണ്ട് നമുക്കത് ഉച്ചരിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ കാരണം ഭഗവാന്റെ നാമം വേറെയല്ല, ഭഗവാൻ വേറെയല്ല. അതുകൊണ്ടാണ്. അതേപോലെ ഭഗവാൻ വേറെയല്ല, ഭഗവാന്റെ ധാമവും വേറെയല്ല. ഇപ്പൊ ലാസ്റ്റ് ഇതിലിപ്പോ ഇവിടെ എന്താ പറയുന്നത്? പരമോന്നത പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമാധികാരം. പരമോന്നത എന്ന് പറഞ്ഞാൽ എന്താണ്? പരമപദം, ഭഗവാന്റെ ധാമം, ആ ഭഗവാൻ അല്ലെങ്കിൽ അതിനെ പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമാധികാരം. ഭക്തിക്ക് മാത്രമേ ഇതിന് കഴിയുള്ളൂ. വേറെ ഒന്നുകൊണ്ടും നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല. അപ്പൊ ജ്ഞാനയോഗയിലൂടെ പരമോന്നത പ്രാപിക്കുക. ജ്ഞാനം നമുക്ക് എന്തായാലും ഭഗവാനെ കുറിച്ചൊരു അത്യാവശ്യമായിട്ടുള്ള ജ്ഞാനം നമുക്ക് വേണം അല്ലെ? ഭഗവാൻ എന്താണ്, ഭഗവാന്റെ ധാമം എന്താണ്, എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ള നമുക്ക് ജ്ഞാനം ആവശ്യമാണ്. അപ്പൊ ജ്ഞാനയോഗയിലൂടെ, യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? കണക്ഷൻ. യോഗ എന്ന് പറയുമ്പോൾ ബേസിക്കലി നമുക്ക് മനസ്സിലാക്കണം, അത് ഏത് യോഗ ആയാലും, കർമ്മയോഗ ആയാലും ജ്ഞാനയോഗ ആയാലും ഭക്തി യോഗ ആയാലും, യോഗ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? കണക്ഷൻ. ആ കണക്ഷൻ എന്താണ്? ഭഗവാനും ഭക്തനുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ, അത് ബന്ധിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് ജ്ഞാനമായിരിക്കാം, കർമ്മമായിരിക്കാം, അല്ലെങ്കിൽ ഭക്തിയായിരിക്കാം. എന്തായാലും അത് നമ്മളെ എന്താ പറയാ ഭഗവാനെ ബന്ധിപ്പിക്കുന്നതാണ് യോഗ. അപ്പൊ ജ്ഞാനയോഗയിലൂടെ പരമോന്നത പ്രാപിക്കുക. പിന്നെ പരമോന്നത പ്രാപിക്കുന്നതിലെ ഭക്തിയുടെ മേൽക്കോയ്മ. അതാണ് നമ്മുടെ ആ സുപ്പീരിയോറിറ്റി എന്ന് പറയില്ലേ? ഭക്തിയാണ് എല്ലാത്തിലും എന്താ പറയാ ആ ഒരു സർവോത്കൃഷ്ടമായിട്ട് നിൽക്കുന്നത്. എന്താണ്? ഭക്തിയാണ്. നമ്മൾ പറഞ്ഞില്ലേ, കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ ഭക്തിയിലേക്ക് വരണം, ജ്ഞാനം ചെയ്യുമ്പോഴും നമ്മൾ ഭക്തിയിലേക്ക് വരണം. അപ്പൊ കർമ്മമായാലും ജ്ഞാനമായാലും നമ്മൾ എന്താണ്? വീണ്ടും ഭക്തിയിലേക്ക് തന്നെ വരണം. കാരണം കർമ്മത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ പറ്റില്ല, ജ്ഞാനത്തിലൂടെ മാത്രം ഭഗവാനെ പ്രാപിക്കാൻ പറ്റില്ല. കാരണം കർമ്മം ചെയ്യുമ്പോൾ ഭഗവാന് വേണ്ടി നമ്മൾ കർമ്മം ചെയ്യുമ്പോഴും അവിടെ ഭക്തി ഇല്ലെങ്കിൽ അത് വേസ്റ്റ് ആണ്. അതേപോലെ ഭഗവാന് വേണ്ടി നമ്മളിപ്പോ ജ്ഞാനം ആർജിക്കുമ്പോഴും അവിടെ ഭക്തി ഇല്ലെങ്കിൽ ആ ജ്ഞാനം വേസ്റ്റ് ആണ്. നമ്മൾ പറഞ്ഞില്ലേ, ഈ മായാവാദികൾ, അതായത് ഭഗവാന്റെ അവ്യക്ത വെളിച്ചത്തിൽ ലയിക്കുന്നവർ എന്താ ചെയ്യുന്നത്? ഒരുപാട് ജ്ഞാനം ആർജിക്കും. എന്താണ്? ഒരുപാട് വേദങ്ങളുടെ ജ്ഞാനം ഉണ്ടായിരിക്കും അവർക്ക്. പക്ഷെ അവർ ഭക്തി ചെയ്യുന്നില്ല. കാരണം അവർ വിശ്വസിക്കുന്നില്ല ഭഗവാന്റെ ഒരു വ്യക്ത രൂപത്തെ അല്ലെ? അപ്പൊ ഭഗവാൻ ഒരു വ്യക്ത രൂപമില്ലാതെ ഒരു അവ്യക്തമാണെന്ന് വിചാരിച്ച് അവർ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നില്ലെങ്കിൽ പിന്നെ എവിടെയാണ് അവിടെ ആ ഭക്തിക്ക് ഒരു പ്രസക്തി ഇല്ല അല്ലെ? അപ്പൊ അവിടെ ആ ഒരു ജ്ഞാനത്തിന് പ്രസക്തി ഇല്ല. വെറും ജ്ഞാനം മാത്രം കൊണ്ട് നമുക്ക് ഭഗവാനെ കിട്ടില്ല. ജ്ഞാനം ആവശ്യമാണ്, പക്ഷെ അത് നമുക്ക് ഭക്തിയിലേക്ക് അവസാനിപ്പിക്കണം, ഭക്തിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കണം. പക്ഷെ അതെങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ ജ്ഞാനം വേസ്റ്റ് ആണ്. അതുകൊണ്ടാണ് ബ്രഹ്മാവ് പോലും പറയുന്നത്, എത്ര ജ്ഞാനം നേടിയാലും ഭഗവാനെ പ്രാപിക്കാൻ പറ്റില്ല. പറയുന്നില്ലേ, വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തോ. അതായത് എത്ര വേദങ്ങൾ പഠിച്ചാലും
ദുർലഭം, ഭഗവാന് കിട്ടില്ല. പക്ഷെ അദുർലഭം ആത്മഭക്തോ, എന്തുകൊണ്ടാണ് ആ വാക്ക് പറഞ്ഞത്? അതായത് ആരാണോ ഭഗവാനിൽ അധിവസിക്കുന്നത്, ഭഗവാനിൽ അധിവസിക്കുന്നത്, അതേപോലെ ഭഗവാൻ ഒരു സുഹൃത്തായിട്ട് ആരാണോ കാണുന്നത്, ഭഗവാൻ ആരാണോ ഭക്തി ചെയ്ത് സേവനം അനുഷ്ഠിക്കുന്നത്, അവർക്ക് എന്താണ് അദുർലഭം, അവർക്ക് നിഷ്പ്രയാസം ഭഗവാനെ പ്രാപിക്കും. അത് ആര് പറയുന്നത്? ബ്രഹ്മാവ് പറയുന്നത്. അപ്പൊ നമുക്ക് എത്ര വേദജ്ഞാനം ഉണ്ടായാലും കാര്യമില്ല, എത്ര നമ്മൾ കർമ്മങ്ങൾ ചെയ്താലും കാര്യമില്ല. പക്ഷെ നമുക്ക് എന്ത് വേണം അവിടെ? ആ ഭക്തി എന്നുള്ളത് വേണം. ആ ഭക്തി ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ. യത്ര കാലേ ആവൃത്തിം ചൈവ യോഗിനഃ പ്രയാതാ യാന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഏതൊരു കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടിവരില്ല എന്നും, ഏതൊരു കാലങ്ങളിലായാൽ വീണ്ടും ജനിക്കണമെന്നും ഉള്ളത് ഞാൻ ഇനി നിന്നോട് പറഞ്ഞു തരാം. അതായത് ഏത് കാലത്ത് നമ്മൾ ദേഹം ത്യാഗം ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നോ, ഏത് സമയത്ത് നമ്മൾ ദേഹം ത്യാഗം ചെയ്യുമ്പോൾ വീണ്ടും ജനിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ള കാര്യം ഞാനിപ്പോ പറഞ്ഞു തരാമെന്ന് ഭഗവാൻ പറയുവാണ്. ആരോട്? അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഭഗവാൻ സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത ശുദ്ധ ഭക്തന്മാര് തങ്ങളുടെ മരണം എപ്പോഴും എങ്ങനെയായിരിക്കണം എന്ന് അവർക്ക് ആലോചിക്കാറില്ല. ഇതെന്താ വാക്കൊന്ന് വായിക്കാറില്ല? ഹരേ കൃഷ്ണ. എങ്ങനെയായിരിക്കണമെന്ന് എന്നതിനെ കുറിച്ച് ആലോചിക്കാറില്ല. ഓക്കെ. അവരെല്ലാം ഭഗവാനെ ഏൽപ്പിച്ച് സന്തുഷ്ടരായി നിഷ്പ്രയാസം ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകുന്നു. ഓക്കെ, താങ്ക് യു മാതാജി. അപ്പൊ എന്താണ് പറയുന്നത് ഇവിടെ? അവരെല്ലാം എന്താണ്? ഭഗവാനെ ഏൽപ്പിച്ച് സന്തുഷ്ട. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക്, ഇത് ശുദ്ധ ഭക്തന്മാർക്ക് ഇതൊന്നും ആവശ്യമില്ല. ഏത് സമയത്ത് ഇപ്പൊ നമ്മുടെ ദേഹം ത്യാഗം ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും, ഏത് സമയം നല്ലതല്ല, ഇതൊന്നും അവർ ചിന്തിക്കാറില്ല. കാരണം എന്താണ്? അവർ ശുദ്ധ ഭക്തരാണ് ഭഗവാന്റെ. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്താണ് നല്ല സമയം, ചീത്ത സമയം, അങ്ങനെ ഒന്നുമില്ല. ഭഗവാന്റെ ഭക്തന്മാർ എപ്പോൾ ഏത് രീതിയിൽ അവർ ദേഹം ത്യാഗം ചെയ്താലും അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. അവർ ഇതിനെ കുറിച്ചൊന്നും ആലോചിക്കാറില്ല. അവരുടെ ആ സമയം ഇതിലൊക്കെ ആലോചിച്ചവര് എന്താ പറയാ പാഴാക്കാറില്ല. കാരണം എന്താണ്? അവർക്കുള്ള സമയം എന്താണ്? അവർ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കും. കാരണം ശുദ്ധഭക്തന്മാർക്ക് അങ്ങനെയാണ്. അവർ ചിന്തിക്കാറില്ല ഞാൻ എപ്പോൾ മരിക്കണം, ഞാൻ എങ്ങനെ എന്റെ ദേഹം ത്യാഗം ചെയ്യണം. പക്ഷെ ഈ യോഗികൾ, നമ്മൾ പറഞ്ഞില്ലേ, ധ്യാന യോഗികൾ, അവരൊക്കെ എന്താണ്? അവർക്ക് ആ കഴിവ് അവർ വരുത്തും. കാരണം അവർ ആ യോഗസിദ്ധിയിലൂടെ, നമ്മൾ പറഞ്ഞില്ല, എന്താ പറയാ, 8 പടവകൾ പറഞ്ഞില്ലേ നമ്മള്, ആ സ്റ്റെപ്പിലൂടെ അവരെന്താ ചെയ്യുക? അവരുടെ ആ പ്രാണവായുവിനെ അവർക്ക് ആ സ്ഥിര മനസ്സോടെ ഇരുന്ന്, പക്ഷെ വളരെ പ്രയാസപ്പെട്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അവർ ആ മൂർധാവില് എന്താ പറയാ, ആ ഒരു പ്രാണവായുവിനെ കൊണ്ടുവന്ന് അങ്ങനെയാണ് അവരുടെ ദേഹം എപ്പോ ത്യാഗം ചെയ്യണം എന്നൊക്കെ അവർക്കറിയാം. അയോഗികളാണ്. അതങ്ങനെ ചെയ്തിട്ടാണ് അവര് നല്ല മുഹൂർത്തം, നല്ല സമയമൊക്കെ നോക്കിയിട്ടാണ് അവരുടെ ദേഹം അവർ ത്യാഗം ചെയ്യുന്നത്. പക്ഷെ ഒരു ശുദ്ധ ഭക്തനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. കാരണം ശുദ്ധ ഭക്തന് എപ്പോഴും നല്ല സമയം തന്നെ. എപ്പോഴും പറഞ്ഞില്ല, ശുഭാശുഭ പരിത്യാഗി. അപ്പൊ ഭഗവാന്റെ ഭക്തൻ എന്താണ്? ശുഭ അശുഭ എന്നുള്ളതിനെ അവൻ ത്യജിച്ചവനായിരിക്കും. അവന്റെ ദൃഷ്ടിയിൽ എന്താണ്? ശുഭമായിട്ടുള്ളതും ഇല്ല, അശുഭമായിട്ടുള്ളതും ഇല്ല. കാരണം എല്ലാം ഭഗവാന്റെയാണ്. സൃഷ്ടി, കാലം, സമയം എല്ലാം ഭഗവാന്റെയാണ്. അപ്പൊ അതുകൊണ്ട് ശുദ്ധ ഭക്തൻ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. ഏത് സമയത്ത് ഞാൻ എന്റെ ദേഹം ത്യജിക്കണം, ഏത് സമയത്ത് നന്നല്ല എന്നൊന്നും ആ ശുദ്ധ ഭക്തൻ ചിന്തിക്കാറില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ഏത് സമയത്ത്, ചിലവർ അങ്ങനെ ഉണ്ടല്ലോ, ഏത് സമയം, ഉത്തരായണ, ദക്ഷിണായണ എന്നൊക്കെ ഉണ്ട്. അപ്പൊ ഏത് സമയത്ത് ദേഹം ത്യാഗം ചെയ്താൽ പുനർജന്മം ഉണ്ടാവില്ല, ഏത് സമയത്ത് ത്യാഗം ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും പുനർജനിക്കേണ്ടി വരുന്നു, ഇതൊക്കെയാണ് അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. ഇപ്പോ അഗ്നിർജ്യോതിരഃ ശുക്ല ഷണ്മാസാ ഉത്തരായണം തത്ര പ്രയാതാ ഗച്ഛന്തി ബ്രഹ്മവിദോ ജനാഹ. അതായത് ഇപ്പൊ പറഞ്ഞു കൊടുക്കണേ, അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുദ്ധ മുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. എങ്ങനെയുള്ള ആള് ഭഗവാനെ പ്രാപിക്കും എന്നുള്ളതിന് ഉത്തരമാണിത്. എന്താണ്? എങ്ങനെയുള്ള ആള് ഭഗവാനെ പ്രാപിക്കും? അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ അല്ലെങ്കിൽ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കുന്നു. ഇതാണ് പറയുന്നത്. ഇപ്പോ നമ്മൾ ശുക്ലപക്ഷമുണ്ട്, കൃഷ്ണപക്ഷം, ഒക്കെ നമുക്കറിയാം അല്ലെ. അപ്പൊ ഇതാണ് പറയുന്നത്, ശുക്ലപക്ഷത്തിലായിരിക്കണം, അഗ്നിയുടെ ജ്യോതിസിന്റെ സാന്നിധ്യത്തിൽ, പകലുള്ള ശുഭമുഹൂർത്തത്തിൽ, ഉത്തരായണ കാലം. അപ്പോ നമ്മൾ ഒരു വർഷത്തില് 6 മാസം ഉത്തരായണം എന്ന് പറയും, പിന്നീട് 6 മാസം ദക്ഷിണായണ എന്ന് പറയും. അപ്പൊ ഇതെന്താ പറയുന്നത്? ഉത്തരായണത്തിൽ ദേഹം ത്യാഗം ചെയ്യുന്നവന് ഭഗവാനെ പ്രാപിക്കാം. അതൊക്കെ ഈ കണ്ടീഷനാണ് പറയുന്നത്. അഗ്നിയുടെ
ജ്യോതിസിന്റെ സാന്നിധ്യത്തിൽ പകലുള്ള ശുഭമുഹൂർത്തത്തിൽ ശുക്ലപക്ഷത്തിൽ ഉത്തരായണത്തിൽ അങ്ങനെ ഇഹലോകം വിടുന്ന ആൾക്ക് എന്താണ് ബ്രഹ്മജ്ഞാനിക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. ബ്രഹ്മജ്ഞാനിയുടെ കാര്യമാണ് അവിടെ പറയുന്നത്. അപ്പൊ യാദൃശ്ചികമായിട്ടോ മുൻകൂട്ടി നിശ്ചയിച്ചതിനു അനുസരിച്ചോ മുമ്പ് പറയപ്പെട്ട പശ്ചാത്തലങ്ങളിൽ മരണം സംഭവിച്ചാൽ ജീവാത്മാവിന് നിർഗുണ ബ്രഹ്മജ്യോതിസിൽ എത്തിച്ചേരാം. ഈ നിർഗുണ ബ്രഹ്മജ്യോതിസ് എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനെ മനസ്സിലാക്കുന്ന ആദ്യത്തെ സ്റ്റേജ് നമ്മൾ പറഞ്ഞില്ലേ, അവ്യക്ത ബ്രഹ്മം. അതാണ് ആ അവ്യക്ത ബ്രഹ്മത്തിലേക്ക് അവര് എത്തിച്ചേരുന്നു. യോഗചര്യയിൽ ഏറെ പുരോഗമിച്ച യോഗികൾക്ക് എവിടെ വെച്ച് ഏത് രീതിയിൽ എന്താണ് ദേഹത്യാഗം ചെയ്യണം എന്ന് തീരുമാനിക്കാൻ കഴിവുണ്ട്. നമ്മൾ പറഞ്ഞില്ല ഇപ്പൊ നേരത്തെ തന്നെ. അപ്പൊ ഈ യോഗസിദ്ധികൾ ആർജിച്ച ആൾക്കാർക്ക് എന്താണ്, യോഗികൾക്ക് എന്താണ്, അവർക്ക് എവിടെ വെച്ച് എപ്പോ അവരുടെ ദേഹം ത്യാഗം ചെയ്യണം എന്ന് അവർക്ക് തീരുമാനിക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ടായിരിക്കും. കാരണം അവർ യോഗസിദ്ധിയിലൂടെ ആ സിദ്ധികളൊക്കെ പ്രാപിച്ച ആൾക്കാരായിരിക്കും. മറ്റുള്ളവർക്ക് അത് സാധ്യമല്ല. അപ്പൊ നമ്മളിപ്പോ ഭീഷ്മൻ ഇവിടെ നമ്മൾ കണ്ട ചിത്രത്തിൽ എന്താ കാണുന്നത്, ഭീഷ്മദേവനാണ്. അപ്പൊ ഭീഷ്മദേവൻ അങ്ങനെയാണ്, അവർ വെയിറ്റ് ചെയ്യായിരുന്നു അല്ലെ, ഉത്തരായണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കടന്നു. അങ്ങനെയാണ് ഉത്തരായണത്തില് ഭഗവാന്റെ ദർശനം ലഭിച്ചവർക്ക്, ഭഗവാനെ നോക്കിക്കൊണ്ടാണ് അവർ ഇച്ഛാമരണി ആയിരുന്നല്ലോ. ഭീഷ്മദേവൻ ഇച്ഛാമരണിയായിരുന്നു, എപ്പോ വേണമെങ്കിലും അവർക്ക് ദേഹം അവരുടെ ത്യാഗം ചെയ്യാന്നുള്ള ഒരു സിദ്ധി അവർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതേപോലെ അവര് ആ ഇച്ഛാമരണി ആയതുകൊണ്ടും അവരുടെ ദേഹം ഉത്തരായണത്തിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്ത് അവസാനം ഉത്തരായണത്തിലാണ് അവര് ദേഹം ത്യാഗം ചെയ്തത് ഭഗവാന്റെ സാന്നിധ്യത്തിൽ. അതാണ് അങ്ങനെയാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് സാധ്യമല്ല എന്ന് പറയാണ്. ഇപ്പോ ഇത് പറഞ്ഞു എന്താണ്, ഉത്തരായണത്തിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ വീണ്ടും പറയാണ്, ധൂമോ രാത്രിസ്തഥാ കൃഷ്ണ ഷണ്മാസാ ദക്ഷിണായനം തത്ര ചാന്ദ്രമസം ജ്യോതിർ യോഗി പ്രാപ്യ നിവർത്തത്തെ. ഇപ്പൊ വീണ്ടും പറയുന്നത് ഇപ്പൊ ഉത്തരായണത്തിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ പറയുന്നു ധൂമ സാന്നിധ്യം, ധൂമ എന്ന് പറഞ്ഞാൽ പുക. അപ്പൊ ധൂമ സാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയം അതിന്റെ ഓപ്പോസിറ്റ് ആണ്. ഇപ്പൊ ഉത്തരായണത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലെ, പകല് അഗ്നി ജ്യോതിരൊക്കെ പറഞ്ഞു, ശുക്ലപക്ഷം എന്ന് പറഞ്ഞു. ഇപ്പൊ കൃഷ്ണപക്ഷം, ധൂമ സാന്നിധ്യം, രാത്രി, പകലല്ല ഇത് രാത്രി, ദക്ഷിണായനം. നമ്മൾ പറഞ്ഞില്ലേ വർഷത്തിലെ 6 മാസം ഉത്തരായണം, 6 മാസം ദക്ഷിണായനം. അപ്പൊ ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു, അയാൾ വീണ്ടും ഭൂമിയിൽ ജനിക്കുന്നു. അപ്പൊ ഇങ്ങനെ മരിക്കുന്ന ആൾക്കാർക്ക് എന്താണ്, അവര് താൽക്കാലികമായിട്ട് ചന്ദ്രലോകത്ത് എത്തുമെങ്കിലും പക്ഷെ അവർ വീണ്ടും ഭൂമിയിൽ തന്നെ വന്ന് ജനിക്കേണ്ട ആവശ്യം വരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ധൂമ സാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു, പക്ഷെ പിന്നെ വരുന്നു. കൂടുതൽ ഉത്കൃഷ്ടരായ ജീവാത്മാക്കൾ ഉണ്ടെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് അനുമാനിക്കാൻ പറ്റും അല്ലെ. കാരണം എന്താണ്, ചന്ദ്രലോകം ഉണ്ട്, നമ്മൾ പറയല്ലോ ഒരു ലോകങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ സ്ഥൂല ഇന്ദ്രിയങ്ങളാൽ അവരെ നമുക്ക് കാണാൻ കഴിയില്ല എന്നേ ഉള്ളൂ. നമുക്ക് അവരെ കാണാൻ കഴിയില്ല എന്ന് മാത്രം. നമ്മുടെ ഈ സ്ഥൂലമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അവരെ കാണാൻ കഴിയില്ല. ഓരോ ലോകത്തില് ഓരോ രീതിയിലുള്ള സൃഷ്ടികളുണ്ട് ഭഗവാന്റെ. ഈവൻ നമ്മൾ പറയാറില്ലേ ചന്ദ്രലോകത്തുണ്ട്, പിന്നെ അതേപോലെ സൂര്യലോകത്തും നമ്മൾ പറഞ്ഞു സൂര്യഗ്രഹമുണ്ട് അല്ലെ, സൂര്യഗ്രഹമുണ്ട്, അവിടെ സൂര്യദേവനുണ്ട്, വിവസ്വൻ, അവിടെയുള്ള ആൾക്കാരുണ്ട്. അവർക്ക് അങ്ങനെയുള്ള ആ ശരീരമാണ് അവർക്ക്. സൂര്യലോകത്ത് എങ്ങനെയാണോ അവർക്ക് ജീവിക്കേണ്ടത് ആ രീതിയിലുള്ള പ്രത്യേക തരത്തിലുള്ള ഒരു ശരീരം ഭഗവാൻ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെയാണ്. അപ്പൊ എല്ലാ ലോകത്തും എന്താ പറയാ ഭഗവാന്റെ സൃഷ്ടി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ശുക്ലകൃഷ്ണേ ഗതിഹ്യേതേ ജഗതഃ ശാശ്വതേ മതേ ഏകയാ യാത്യനാവൃത്തിം അന്യയാ വർത്തതേ പുനഃ. ഭൂമിയിൽ നിന്ന് പോകാൻ 2 മാർഗങ്ങളാണ് ഉള്ളതെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്, എത്ര മാർഗങ്ങളാണ് ഭൂമിയിൽ നിന്ന് പോകാൻ? 2 മാർഗങ്ങളുണ്ടെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഏതാണത്? ഒന്ന് പ്രകാശത്തിലും, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അത് ഉത്തരായണ എന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും ഇരുട്ടിലും. നമ്മൾ പറഞ്ഞു ഒന്ന് വെളിച്ചത്തിലും ഒന്ന് ഇരുട്ടിലും. അതായത് ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല, അതാണ് പറഞ്ഞ ഉത്തരായണത്തിൽ പോയവർ തിരിച്ചു വരില്ല. ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ കഴിയൂ, അതാണ് പറയുന്നത്. അപ്പൊ എന്താണ് 2 മാർഗങ്ങൾ? ഏതാണ് വേദങ്ങൾ പറഞ്ഞിട്ടുള്ള 2 മാർഗങ്ങളിൽ നിന്ന് നമുക്ക് ഭൂമിയിൽ നിന്ന് പോകാൻ പറ്റും. ഒന്ന് പ്രകാശത്തിലും ഒന്ന് അന്ധകാരത്തിലും. അതായത് വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരുന്നില്ല, ഇരുട്ടിൽ പോയവർ തിരിച്ചു മടങ്ങി വരേണ്ട ആവശ്യം വരുന്നു. അപ്പൊ കൂടുതൽ ഉത്കൃഷ്ടരായ ഇത് നമ്മൾ വായിച്ചാൽ
നൈതേ സ്മൃതി പാർത്ഥ ജാനൻ യോഗി മുഹ്യതി കശ്ചന തസ്മാത് സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. ഈ രണ്ട് വഴിക്ക് എന്താ പറയാ വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ ഭഗവാൻ ഭക്തന്മാർ അല്ലാത്തവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഭക്തന്മാർക്ക് ഇതൊന്നും ബാധിക്കുന്നില്ല. ഈ ഉത്തരായണ ദക്ഷിണായണ ഇതൊന്നും ഭക്തന്മാരെ ബാധിക്കുന്നില്ല. ഇതൊക്കെ അതല്ലാത്ത ആൾക്കാരുടെ കാര്യങ്ങളാണ് ഇത് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ രണ്ട് വഴികളെ കുറിച്ചും അതൊക്കെ മനസ്സിലാക്കിയിട്ടും എന്താണ് ഭക്തൻ ഒരിക്കലും ഒരു സംഭ്രമം ഉണ്ടാകുന്നില്ല. അതിനാൽ അർജുന എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. കാരണം അർജുനൻ ആരാണ്? ഭഗവാന്റെ ഭക്തനാണ്, മിത്രനാണ്, ഉറ്റ ശിഷ്യനാണ്, മിത്രനാണ്, ഭക്തനാണ്. അപ്പൊ ഭഗവാൻ പറയണ അർജുനോട് ഇതൊന്നും ഓർത്ത് ശുദ്ധ ഭക്തൻ ഒരിക്കലും ഇതിലൊന്നും സംഭ്രമിക്കാറില്ല. അതുകൊണ്ട് നീ ഇതൊന്നിനെ കുറിച്ച് ആലോചിക്കേണ്ട. എല്ലായ്പ്പോഴും നീ എന്ത് ചെയ്യേ? ഭക്തിയിൽ ഉറച്ചു നിൽക്കൂ. ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നവന് ഏത് സമയത്തും മരിച്ചാലും പ്രശ്നമില്ല. ഉത്തരായണ ആയിക്കോട്ടെ, ദക്ഷിണായണ അതായത് വെളിച്ചമായിക്കോട്ടെ, പകലായിക്കോട്ടെ, ഇരുട്ടായിക്കോട്ടെ, അതൊന്നും ഒരു ബാധകമല്ല ആർക്ക്? ഭക്തന്. എന്താ പറയാ ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ ഈ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ അർജുനോട് ഉപദേശിക്കുന്നു. അപ്പൊ ഭഗവാൻ അർജുനോട് പറഞ്ഞു കൊടുക്കാണ്, ഈ ഭൗതിക ലോകം വിട്ടുപോകുമ്പോൾ ആത്മാവിന്റെ ഈ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് നീയൊന്നും സംഭ്രമിക്കേണ്ടതില്ല എന്ന് അർജുനനോട് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ ഭഗവാൻ ഒരു അറിവിന് വേണ്ടി പറഞ്ഞു കൊടുത്തതാണ്, അർജുനന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. യോഗശക്തിയിലൂടെ ചിലര് ഉത്തരായണം വരെ വെയിറ്റ് ചെയ്ത് ആ സമയത്ത് അവരുടെ ശരീരം ത്യാഗം ചെയ്യുന്നു, ചിലവര് ദക്ഷിണായത്തിൽ പോകുന്നു. അപ്പൊ ദക്ഷിണായത്തിൽ പോയ ആൾക്കാർ തിരിച്ചു വരുന്നു. പക്ഷെ വെളിച്ചത്തിൽ പോയ ആൾക്കാർ തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതൊന്നും ഓർത്തിട്ട് നീ വിഷമിക്കേണ്ട, സംഭ്രമിക്കേണ്ട എന്ന് ഭഗവാൻ അർജുനനോട് ഉപദേശിച്ചു കൊടുക്കാണ്. അപ്പൊ ഇവിടെ രൂപഗോസ്വാമി 6 ഗോസ്വാമികളുണ്ട്. നമ്മുടെ എന്താ പറയുക ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോൾ, കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചപ്പോൾ 6 ഗോസ്വാമികൾ ഉണ്ടായിരുന്നു വൃന്ദാവനത്തിൽ. അപ്പോ ആ 6 ഗോസ്വാമികളിലെ ഒരു ഗോസ്വാമി എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള ആളാണ് ഗോസ്വാമി. അപ്പൊ ഗോദാസ എന്ന് പറഞ്ഞ എന്താണ്? ഇന്ദ്രിയങ്ങളുടെ ദാസനായിരിക്കുന്നു. അതായത് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങള് നിയന്ത്രിക്കാൻ കഴിവില്ലെങ്കിൽ നമ്മൾ എന്താണ്? ഗോദാസ എന്ന് പറയും. ഗോസ്വാമി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മുടെ കയ്യിലാണ്, നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിവുണ്ടെങ്കിൽ നമ്മൾ എന്താണ്? ഗോസ്വാമി. അതാണ് പറയുന്നത്. അപ്പോ മാസ്റ്റർ ഓഫ് സെൻസസ് എന്ന് പറയും, അതാണ് ഗോസ്വാമി. അപ്പൊ ഇങ്ങനെ 6 ഗോസ്വാമിമാരുണ്ട്. രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, അങ്ങനെയുള്ള എന്താ പറയാ രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, ഇന്നിങ്ങനെ 6 ഗോസ്വാമിമാരുണ്ട്. അത് അടുത്ത ലെവലിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ 6 ഗോസ്വാമിമാര് ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഒരു എന്താ പറയാ ഉപദേശം അനുസരിച്ച് അവര് ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, അവരുടെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതില് ഒരു കാര്യത്തിൽ ഈ രൂപ ഗോസ്വാമി ഉപദേശിക്കുന്നു, എന്താ പറയുന്നത്? അനാസക്തസ്യ വിഷയാൻ യഥാർഹം ഉപയുഞ്ജത്തെ. ഭക്തൻ ഭൗതിക വിഷയങ്ങളിൽ അനാസക്തനായി കൃഷ്ണാവബോധത്തോടെ സർവകർമ്മങ്ങളും ചെയ്യണം. അതായത് അനാസക്തസ്യ വിഷയാൻ യഥാർഹം ഉപയുഞ്ജത്തെ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യം ഉച്ചത്തെ. അതെന്താ പറയുന്നത്? ഒരു ഭക്തന്റെ ജോലി എന്ന് പറയുമ്പോൾ എന്താണ്? കർമ്മം ചെയ്യണം. പക്ഷെ എങ്ങനെ ചെയ്യണം? ഭൗതിക വിഷയങ്ങളിൽ അനാസക്തനായിട്ട്, അതിൽ ആസക്തി കൂടാതെ. ഇപ്പൊ നമുക്ക് ആസക്തിയും ഇല്ല, വിരക്തിയും ഇല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പോ ഈ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്, ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നുണ്ട്, മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ എന്താണ്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൗതിക കാര്യങ്ങൾ തന്നെ അയാൾ എന്നാ വേണ്ട എന്നും വെക്കുന്നില്ല. കാരണം എന്താണ്? വെറുതെ വേണ്ട എന്ന് വെക്കുന്നത് മായാവത പറയുന്ന ആൾക്കാരാണ്. അവരെന്താണ്? ഇതൊക്കെ മായയാണ്, സത്യ ജഗത് മിഥ്യ, അതായത് ബ്രഹ്മം മാത്രം സത്യം, ബാക്കിയെല്ലാം മിഥ്യയാണ് എന്നൊക്കെ പറഞ്ഞ് ഇത് വേണ്ട എന്നും പറഞ്ഞ് അവർ വരും ജ്ഞാനം അർജിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. പക്ഷെ ഇത് അങ്ങനെയല്ല. ഒരു ഭക്തൻ എന്താ ചെയ്യുക? എന്ത് കാണുമ്പോഴും, ഭൗതികമായിട്ട് എന്ത് കാണുമ്പോഴും, ഭൗതികമായിട്ട് അയാൾ എന്ത് ചെയ്യും? അതിനെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തും. ഇപ്പൊ അതാ പറഞ്ഞേ, ഒരു മൊബൈൽ ആയാലും ഒരു ലാപ്ടോപ്പ് ആയാലും നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനൊക്കെ ഉപയോഗിക്കുമ്പോൾ അതെന്തായി? അത് യുക്ത വൈരാഗ്യം. നമ്മൾ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എല്ലാം ത്യാഗം ചെയ്യുന്നത്. പക്ഷെ അത് ഫൽഗു വൈരാഗ്യം. അതായത് നമുക്ക് വേണ്ട എന്ന് പറയുന്നത് ഫൽഗു വൈരാഗ്യം. പക്ഷെ നമ്മൾ അതിന്റെ ഉപയോഗം മനസ്സിലാക്കിക്കൊണ്ട്, അത് എവിടെ ഉപയോഗിക്കണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്താണ്. അതാണ് യുക്ത വൈരാഗ്യം. അപ്പൊ ഭക്തിയിൽ എപ്പോഴും യുക്ത വൈരാഗ്യമായിരിക്കണം നമ്മൾ. എന്താ വെച്ചാൽ എന്ത് നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ടോ അതിനെ നമ്മൾ ഉപേക്ഷിക്കുന്നില്ല, അതെല്ലാം നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ തന്നെ ഏർപ്പെടുത്തണം. എന്നാൽ എന്താണ്? അതിനോടൊരു ആസക്തി കൂടാതെ. അതാണ് അനാസക്തനായി കൃഷ്ണാവബോധത്തോടെ സർവകർമ്മങ്ങളും നമ്മൾ ചെയ്യണം. ഇതാണ് യുക്ത വൈരാഗ്യം എന്ന ഈ പ്രക്രിയ ഒരാളെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നു. ഇതാണ് യുക്ത വൈരാഗ്യം. അപ്പൊ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ത്യാഗം ചെയ്യുന്നത്. അത് 2 തരമുണ്ട്. യുക്ത വൈരാഗ്യമുണ്ട്,
ഫൽഗു വൈരാഗ്യം. ഇതൊക്കെ നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ ഇനി മനസ്സിലാക്കാൻ പറ്റും അഡ്വാൻസ് ലെവലിൽ. അപ്പൊ യുക്ത വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്തുണ്ടെങ്കിലും അതിന്റെ ഉപയോഗം നമുക്കറിയണം, അത് ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ ഏർപ്പെടുത്തും, അത് യുക്ത വൈരാഗ്യം. ഫൽഗു വൈരാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ അത് വേണ്ട ഇത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ വെക്കുമ്പോൾ അത് ഫൽഗു വൈരാഗ്യം, അത് ഫൽഗു വൈരാഗ്യമാകും. ഇതാണ് പറയുന്നത്. അപ്പോ ഒരു ഭക്തൻ അറിഞ്ഞിരിക്കും എങ്ങനെയെല്ലാം ഉപയോഗിക്കണം എന്നുള്ളത്, ഭക്തന് നല്ലതുപോലെ മനസ്സിലാക്കിയിരിക്കും ഭക്തൻ. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളെല്ലാം പുണ്യങ്ങൾ ഓരോന്നും തന്നെ മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല, ഒന്നും തന്നെ മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. അപ്പൊ എന്താ പറയുന്നത്, നമുക്കറിയാം വേദങ്ങളുണ്ട് അല്ലെ, എന്താ പറയാ, വേദ പഠനം കൊണ്ടും പിന്നെ എന്താണ് യജ്ഞം കൊണ്ട് ദാനം കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഓരോന്നിനെ കൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇതൊക്കെ എന്താണ് കാമ്യ കർമ്മങ്ങൾ. എന്തുകൊണ്ടാണ് കാമ്യ കർമ്മം എന്ന് പറയുന്നത്? കാമ്യം, അവിടെ ഒരു ആഗ്രഹമുണ്ട്, ആ കർമ്മത്തിൽ എന്തുണ്ട്? കാമ്യ ആഗ്രഹമുണ്ട്, ഫല ഉദ്ദിഷ്ടം, അതായത് ഫലങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇതൊക്കെ കാമ്യ കർമ്മം എന്ന് പറയുന്നത്. എന്ത് ഫലങ്ങളാണ്? ഇപ്പോ വേദ പഠനം കൊണ്ട് നമ്മൾ എന്താ ലക്ഷ്യം? നമുക്ക് എന്താണ് ആഗ്രഹം? വേദ പഠനം കൊണ്ട് ഭഗവാനെ അറിയുക എന്നത്. യജ്ഞം കൊണ്ട് എന്താണ്? നല്ല ഫലങ്ങൾക്ക് വേണ്ടി, യജ്ഞം ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഫലങ്ങൾക്ക് വേണ്ടി നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നു. പിന്നെ ദാനം എന്തിനാ നമ്മൾ ചെയ്യുന്നത്? പുണ്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട്. അപ്പോ ഈ മൂന്നും ചെയ്യുമ്പോൾ ഓരോന്നും നമുക്ക് എന്താണ്? ഇത് കാമ്യ കർമ്മങ്ങൾ, ഓരോന്നും നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് അല്ലെ. അപ്പോ ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് ഒരാൾക്ക് ഏതൊരാളാണോ ഭക്തിമാർഗം സ്വീകരിച്ചത് അവർക്ക് എന്താ സംഭവിക്കുക? വേദപഠനം, യജ്ഞ ആചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊക്കെ തന്നെ മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. അപ്പോ നമുക്കിതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഇല്ല. നമ്മൾ ഈ ഭക്തിമാർഗം മാത്രം സ്വീകരിച്ചാൽ മതി. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നതിന്റെ ആ ഫലം എല്ലാം നമുക്ക് ഇതിലൂടെ ഭക്തി മാർഗത്തിലൂടെ കിട്ടുകയാണ്. നമ്മൾ വേണ്ട എന്ന് പറഞ്ഞത് അതുണ്ടായിരിക്കും. അപ്പൊ അതൊന്നും നഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യ ഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. അപ്പൊ എന്താണ്? ഭക്തൻ ഒരു ഭക്തി ചെയ്യുമ്പോൾ മാത്രം തന്നെ അദ്ദേഹം ഒന്നും ആഗ്രഹിക്കുന്നില്ല, പക്ഷെ എങ്കിലും അദ്ദേഹത്തിന് എല്ലാ ഫലങ്ങളും കിട്ടുകയാണ്. ആർക്ക്? ഒരു ഭക്തന്. കാരണം എന്താണ്? ആ നിസ്വാർത്ഥമായിട്ട് ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ മാത്രമായിട്ടാണ് ഒരു ഭക്തൻ എപ്പോഴും ശ്രമിക്കാറ്. അതുകൊണ്ട് എന്താണ്? ഇതൊക്കത്തിന്റെ ആ ഫലങ്ങൾ നമുക്ക് ചെയ്യാതെ തന്നെ നമുക്കതൊക്കെ കിട്ടാണ്. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. ഇതാണ് ഒരു ഭക്തന് കിട്ടുന്ന ഒരു ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറഞ്ഞാല്, ഭക്തൻ ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ മാത്രമായിട്ട് ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുമ്പോഴും എന്താണ്? ഈ പറഞ്ഞ കാര്യങ്ങളുടെ എല്ലാ ഫലങ്ങളും അദ്ദേഹത്തിന് ലഭിക്കുകയാണ്, ആഗ്രഹിച്ചില്ലെങ്കിലും ലഭിക്കുകയാണ്. കൂടാതെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആ ധാമത്തിലേക്ക് എത്താനും ഒരു അവസരം കൊടുക്കാണ് ഭഗവാൻ. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് എന്താണ് ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും കൃഷ്ണാവബോധത്തിന്റെ പിന്നിട്ട് കഴിയാമെന്നുള്ളതാണ് ഈ കൃഷ്ണാവബോധത്തിന്റെ ഒരു മനോഹാരിത. അപ്പൊ ഈ കൃഷ്ണാവബോധത്തിന്റെ ഒരു മനോഹാരിത എന്ന് പറയുമ്പോൾ 4 ആശ്രമ വ്യവസ്ഥ നമുക്കറിയാം അല്ലെ. ഏതാണ് ആശ്രമം? ഏതാണ്? ബ്രഹ്മസ്യം, ബ്രഹ്മചര്യം, ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസ. 4 വർണ്ണങ്ങൾ ഏതാ? ക്ഷത്രിയർ, ബ്രാഹ്മണ, ക്ഷത്രിയ. ഇത് ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. അതേപോലെ ഇത് 4 ആശ്രമങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസം. അപ്പൊ ഇതാ പറയുന്നത് ഭഗവത് നമ്മൾ എപ്പോഴാണോ നമ്മൾ ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കുന്നത്, അപ്പൊ നമുക്ക് ഈ 4 ആശ്രമയുടെ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളും ഓരോ ആശ്രമത്തിൽ ഓരോ വ്രതങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും അല്ലെ. ആ വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചതിന്റെ ഫലം നമുക്ക് കിട്ടുകയാണ്. ഏത്? നമ്മൾ വെറും ഒരു കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ. അല്ലെങ്കിൽ നമുക്ക് എന്താണ്? ബ്രഹ്മചര്യത്തിൽ എന്താണോ പറയുന്നത് അതനുസരിക്കണം. അത് കഴിഞ്ഞാൽ എന്താണ്? ഗൃഹസ്ഥാശ്രമത്തിൽ എന്താണോ ചെയ്യേണ്ടത് അത്
ചെയ്യണം. പിന്നെ വാനപ്രസ്ഥം എന്താ പറയുന്നത്, അത് ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഓരോന്നും ചെയ്യേണ്ട ആവശ്യം ഒരു കൃഷ്ണഭക്തന് വരുന്നില്ല. കൃഷ്ണഭക്തൻ എന്താണ്, ആ എല്ലാ ആശ്രമങ്ങളുടെയും ആ കർക്കശ വ്രതങ്ങൾ അനുഷ്ഠിച്ചതിന്റെ ഒരു ഫലം ഒരു കൃഷ്ണാവബോധം അനുഷ്ഠിക്കുമ്പോൾ മാത്രം തന്നെ അദ്ദേഹത്തിന് കിട്ടണം. അതാണ് ആ കൃഷ്ണാവബോധത്തിന്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത്. ഇതം വിദിത്വ എന്നതിന് ഭഗവത്ഗീതയിലെ ഈ അധ്യായത്തിലും 7-ാം അധ്യായത്തിലും കൃഷ്ണൻ ഉപദേശിച്ചിട്ടുള്ളത് അറിഞ്ഞിട്ട്, അതായത് കൃഷ്ണൻ ഉപദേശിച്ചിട്ടുള്ളത് അറിഞ്ഞിട്ട്, അതായത് ഇപ്പൊ ഇത് നമ്മൾ എന്താ വരും, ശാസ്ത്രം പറഞ്ഞു, അവര് പറഞ്ഞു, ഇവര് പറഞ്ഞു എന്നല്ല, സ്വയം ഭഗവാൻ എന്താണോ ഉപദേശിച്ചത് അത് അറിഞ്ഞിട്ട്, അതാണ് ഇതം വിദിത്വ. ഇതം എന്ന് പറഞ്ഞാൽ ഇത്, വിദിത്വ എന്ന് പറഞ്ഞാൽ ആ അറിഞ്ഞിട്ട്, മനസ്സിലാക്കിയിട്ട്, ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം ഉപദേശിച്ച കാര്യങ്ങൾ അറിഞ്ഞിട്ട് എന്നർത്ഥം. ഗ്രന്ഥം എന്താ പറയാ, ഗ്രന്ഥജ്ഞാനം കൊണ്ടോ മാനസിക വിചിന്തനം കൊണ്ടോ അല്ല. അതായത് ഗ്രന്ഥം വെറും നമ്മൾ പുസ്തകം കൊണ്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള നമ്മുടെ ആ ചിന്തനം കൊണ്ടോ മാത്രമല്ല ഇത്. നമ്മൾ എന്താ ചെയ്യുന്നത്, ഇത് സ്വയം ഭഗവാൻ ആരോടാ പറഞ്ഞു കൊടുത്തേ, അർജുനനോട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളല്ലേ. അപ്പൊ ആ ഭഗവാന്റെ ഉപദേശം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതൊക്കെ. വിചിന്തനം കൊണ്ടല്ല, ശാസ്ത്രജ്ഞാനം കൊണ്ടല്ല ഈ അധ്യായങ്ങളെ ഗ്രഹിക്കേണ്ടത്. അപ്പൊ നമ്മൾ എങ്ങനെ ഇത് ഗ്രഹിക്കേണ്ടത്, എങ്ങനെയാണ്, ഭക്തന്മാരിൽ നിന്ന് കേട്ടിട്ടായിരിക്കണം. ഇതെങ്ങനെയാണ് ഈ ഭഗവാന്റെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വെറുതെ നമ്മൾ ശാസ്ത്രങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടോ അങ്ങനെ ഇങ്ങനെയല്ല കേൾക്കേണ്ടത്. ഇതെങ്ങനെയാണ് കേൾക്കേണ്ടത്, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരിൽ നിന്ന് കേട്ടിട്ട് വേണം നമുക്കിത് മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് ഇതം വിദിത്വ, ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ഉപദേശിച്ച കാര്യങ്ങൾ അറിഞ്ഞിട്ട്, അങ്ങനെയാണ് ഇത് പറയുന്നത് ഇവിടെ. പിന്നെ ഇവിടെ ലാസ്റ്റ് ഭൂതം എന്ത് എങ്ങനെയാണ് സ്മരിക്കുന്നത് എന്നൊക്കെ ഈ 8 ചോദ്യങ്ങളാണ് ഈ അധ്യായത്തിൽ എന്താ പറയാ അർജുനൻ ചോദിച്ചത്. അപ്പൊ ഓരോന്നിനും ഉത്തരം കൊടുക്കാണ്. ഭഗവാൻ എന്താണ് ഉത്തരം കൊടുത്തത്, ബ്രഹ്മം എന്നാൽ അവിനാശിയും അതീന്ദ്രിയുമായ ഈ ആത്മാവാണ് ബ്രഹ്മം. എന്തുകൊണ്ട് അവിനാശി പറയും, അതീന്ദ്രിയൻ എന്ന് പറയും, നമ്മൾ അതിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ അതൊന്നും തന്നെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ കഴിയില്ല. അതുകൊണ്ടാണിത് അവിനാശി അതീന്ദ്രനായ ആത്മാവ്. അതുകൊണ്ട് ബ്രഹ്മം. അധ്യാത്മം എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാവിന്റെ ശാശ്വതമായ പ്രകൃതി. അതുകൊണ്ടാണ് നമ്മൾ അതിനെ അധ്യാത്മ എന്ന് വിളിക്കുന്നത്. കർമ്മം, ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്, കാരണം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ആ കർമ്മം എന്താണ്, ഈ ഭൗതികമായിട്ട് കാണുന്ന ആ ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മം അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മം എന്ന് പറയും. പിന്നെ അതിഭൂതം എന്താണ്, ഭൗതിക പ്രകൃതി, അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രകൃതി. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തെ നമ്മൾ എന്തു പറയും, അതെന്താ പറയാ, അധിഭൂതം. മറക്കരുത് ഇതൊന്നും. അതിദൈവം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാൻ പറയുന്നു വിശ്വരൂപം. എന്താണ്, ഇന്ദ്രനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ആ ഭഗവാന്റെ വിശ്വരൂപത്തെ നമ്മൾ അതിദൈവം എന്ന് വിളിക്കും. പിന്നെ അതിയജ്ഞമാരാണ്, പരമാത്മാവാണ്, ഭഗവാനാണ്. അതിയജ്ഞം കൃഷ്ണൻ തന്നെയാകുന്നു. അത് എവിടെയാണ് അതിയജ്ഞം കുടികൊള്ളുന്നത്, സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ. എങ്ങനെയാണ്, പരമാത്മ രൂപത്തിൽ അല്ലെ, പരമാത്മഭാവത്തിൽ ഭഗവാൻ തന്നെ അതിയജ്ഞനായി കുടികൊള്ളുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ മരണവേളയിൽ എങ്ങനെയാണ് സ്മരിക്കുന്നത്, അതെങ്ങനെയാണ്, ജീവിതകാലം നിരന്തരം ഭഗവാനെ സ്മരിക്കുക. നമ്മൾ പറഞ്ഞില്ലേ, ഇന്നലെയും പറഞ്ഞു അല്ലെ, നമ്മള് ഒറ്റയടിക്ക് ഞാൻ വിചാരിക്കുന്നു ഞാൻ ഭഗവാനെ സ്മരിക്കുക എന്ന് ചിന്തിക്കുമ്പോൾ അത് നടക്കില്ല. അപ്പൊ എന്താണ് വേണ്ടത്, നിരന്തരമായ പരിശീലനം. അതെന്താണ്, നിരന്തരമായിട്ട് നമ്മൾ ഭഗവാനെ ഓർക്കണം. അതെങ്ങനെ പറ്റുക നമുക്ക്, ഹരേ കൃഷ്ണ മന്ത്രത്തിലൂടെ നിത്യേന നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറയുമ്പോൾ ആ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ കഴിയും. അങ്ങനെയാണ് ഇത് പറയുന്നത്. ഹരേ കൃഷ്ണ. ലക്ഷ്മി മാതാജി. ഓക്കെ മാതാജി, ലക്ഷ്മി മാതാജി. ആയിക്കോട്ടെ മാതാജി. ഓക്കെ, നോ പ്രോബ്ലം മാതാജി. കഴിഞ്ഞു, ക്ലാസ് കഴിഞ്ഞു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് പറയോ, നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ. ആരെ ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടില്ല? കൽപ്പം എന്നാൽ എന്താണ്? എന്താ കൽപ്പം പറഞ്ഞാൽ എന്താണ്? കൽപ്പം എന്താണ്? ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തെ, ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തെയാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തെയാണ് നമ്മൾ കൽപ്പം എന്ന് പറയുന്നത്. ഭഗവാന്റെ
എങ്ങനെയുള്ളതാണ്? മനസ്സിലായില്ലേ? ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാണ് ഭഗവാന്റെ ധാമം? എങ്ങനെയുള്ളതാണ്? ഓരോരുത്തർക്കും തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിന്താമണി ധാമമാണ് ഭഗവാന്റെ. ചിന്താമണി സർവ അഭിലാഷങ്ങളും നടത്തി തരുന്ന അവിടെ കൽപ്പവൃക്ഷങ്ങളുണ്ട്. കൽപ്പവൃക്ഷങ്ങളുണ്ട്. ഉം. ഒരിക്കലും പാല് പറ്റാത്ത സുരക്ഷിക്കുന്ന പശുക്കളുണ്ട്. അതെ. പിന്നെ ലോകം വിടുമ്പോൾ ലക്ഷ്മി ദേവി പരിചരണങ്ങളുണ്ട്. പരിചരണമുണ്ട്. അതാണ് എന്താ പറയാ, ഭഗവാന്റെ ധാമം, ചിന്താമണി ധാമം എന്ന് ഇവിടെ പറയും. അടുത്ത ചോദ്യം, എങ്ങനെയുള്ളവർക്ക് ലോകം വിടുമ്പോൾ ഭഗവാനെ പ്രാപിക്കാം? എങ്ങനെയുള്ളവർക്കാണ്? അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിൽ പക്ഷത്തിൽ ശുക്ലപക്ഷത്തിലോ ഉത്തരകാലത്തോ ലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി പ്രാപിക്കും. ഭഗവാനെ പ്രാപിക്കാം. 24-ാമത്തെ ശ്ലോകമാണത്. 24-ാമത്തെ ശ്ലോകമാണത്. അടുത്തത്, എങ്ങനെയുള്ളവർക്കാണ് വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടി വരുന്നത്? ആർക്കാണ്? സാന്നിധ്യം രാത്രി കൃഷ്ണപക്ഷം കൃഷ്ണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോനിയിൽ ചന്ദ്രലോകം പോകുന്നു. അയാൾ വീണ്ടും ഭൂമിയിൽ ഇതാണ് 25-ാമത്തെ ശ്ലോകമാണ് അതിന് ഉത്തരം. 25-ാമത്തെ ശ്ലോകമാണ് അതിന് ഉത്തരം. അടുത്തത്, ഭൂമിയിൽ നിന്ന് പോകാനുള്ള രണ്ട് മാർഗങ്ങൾ ഏതെല്ലാം? ഏതാണ് രണ്ട് മാർഗം? പ്രകാശത്തില് രണ്ട് അന്ധകാരത്തിൽ. പ്രകാശത്തിൽ പോകുന്നവർ തിരിച്ചു വരാറില്ല, അന്ധകാരത്തിൽ പോകുന്നവർ തിരിച്ചു വരുന്നുണ്ട്. പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല, പക്ഷെ ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വരേണ്ട ആവശ്യമുണ്ട്. അത് 26-ാമത്തെ ആൻസർ ആണ്, ശ്ലോകമാണ് ആൻസർ. അടുത്തത് ഉത്തരങ്ങളും അർജുനന്റെ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരവും പറയുക. ഇതാണ് ലാസ്റ്റ് നമ്മൾ പറഞ്ഞില്ലേ. ഏതാണ്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ കാണാതെ? 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങളുടെ വിവർത്തനമല്ലേ? അതെ, പറയൂ. കാണാതെ പറയൂ. എന്തൊക്കെയാ ചോദിച്ചേ? ബ്രഹ്മ അവിനാശിയും അതീന്ദ്രനുമായ ആത്മാവാണ്. ബ്രഹ്മം അല്ല, ആദ്യം ചോദ്യങ്ങൾ പറയും. ചോദ്യങ്ങൾ പറയും. ചോദ്യം, ബ്രഹ്മം എന്നാലെന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാലെന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? ആരാണ് യജ്ഞദേവത? ശരീരത്തിൽ അത് എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവനത്തിന് നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അതെ, ഇത് 8 ചോദ്യങ്ങൾ. ഓക്കെ, ഇനിയിപ്പോ ആൻസർ പറയും ഓരോന്നിനും. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി. അതീന്ദ്രനും അവിനാശിയുമായ ആത്മാവാണ് ബ്രഹ്മം. ഓക്കെ, അടുത്തത് അധ്യാത്മം. ശാശ്വത പ്രകൃതി ശാശ്വത പ്രകൃതിയാണ്. ശാശ്വത പ്രകൃതിയെ അധ്യാത്മ എന്ന് പറയും. അടുത്തത്, ജീവാത്മാക്കളുടെയും ഭൗതിക സ്വരൂപത്തിന്റെ വികാസനത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. കാമ്യകർമ്മം. അടുത്തത്, അതിഭൂതം. പ്രപഞ്ചം. എങ്ങനെയാണ്? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന പ്രത്യക്ഷ പ്രപഞ്ചം. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം. അതിദൈവം. ഓക്കെ, അടുത്തത്, അതിയജ്ഞൻ ഭഗവാൻ. ശരീരങ്ങളുടെ ഹൃദയത്തിൽ വളരുന്ന പരമാത്മാവായ ഭഗവാനാണ് അതിയജ്ഞൻ. അതിയജ്ഞം കൃഷ്ണൻ തന്നെയാ, പക്ഷെ അത് എങ്ങനെ കുടികൊള്ളുന്നു? എല്ലാവരുടെയും ഓക്കെ, അടുത്ത ലാസ്റ്റ് ചോദ്യം എന്തായിരുന്നു? യജ്ഞദേവത. അത് കഴിഞ്ഞു. യജ്ഞദേവത കൃഷ്ണൻ തന്നെ, പരമാത്മാവായിട്ട് ഭഗവാൻ തന്നെ. അത് സകല ശരീരങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. എങ്ങനെ കുടികൊള്ളുന്നു? സർവ്വ ശരീരങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. ലാസ്റ്റ് ചോദ്യം എന്തായിരുന്നു? ഭഗവാൻ കൃഷ്ണനെ മരിക്കുന്ന വേളയിൽ എങ്ങനെയും സ്മരിക്കണം. എങ്ങനെയാ സ്മരിക്കുക? മുഴുവൻ നിരന്തരമായി സ്മരിക്കണം. നിരന്തരമായ ഭക്തിയുടെ പരിശീലനം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ മനസ്സിലായില്ലേ? ഇത് 8-ാമത്തെ അധ്യായത്തിലേക്ക് അവസാനിച്ചു, കഴിഞ്ഞു. 8th ചാപ്റ്റർ കഴിഞ്ഞു ഇവിടെ.